വിതച്ചതിന്നും കനകസ്വപ്നങ്ങൾ, വിരിഞ്ഞതെല്ലാം കരിഞ്ഞ സുമങ്ങൾ. കണ്ണുനീരിലും മെല്ലെ പുഞ്ചിരിക്കുവാൻ വിധിതൻ ഇരുളിൽ പഠിച്ചവർ നമ്മൾ, വിതച്ചതെന്നും കനകസ്വപ്നങ്ങൾ, വിരിഞ്ഞതെല്ലാം കരിഞ്ഞ സുമങ്ങൾ. സ്വയമുണർന്നു മിഴിനീരുണ്ണും മനുജനെന്നും തീരാവിൻ നിഴൽ വിരിച്ചു. മനസ്സിനുളയിൽ വിളക്കിയെടുത്ത ബന്ധങ്ങൾ പോലും, മുനിഞ്ഞു കത്തുന്ന വിളക്കിൽ മുത്തുന്ന പൂമ്പാറ്റ പോലെ അറിയാ കഥകൻ മരങ്ങ. എന്തൊരു ബഹളമാ രാജലക്ഷ്മി, മനുഷ്യന് കുടിക്കാൻ ഒരു ചായ കിട്ടും. ഇപ്പൊ തരാച്ച. അവൻ എന്താന്ന് വെച്ച് കൊടുത്തൂടെ കാശുണ്ടെന്നിട്ടുണ്ട്. വിധിയേ, ആ ഒരു കാലത്ത് എന്തായിരുന്നു ആശാന്റെ ഒരു പ്രതാപം. ആശാന് ദൂരെ കണ്ടാ മതി നമുക്ക് രോമാഞ്ചം ഉണ്ടാവാൻ. ഒക്കെ മാറി ഞാൻ ശരിയാക്കി തരാം. മാറിക്കണോ? മാറിക്കോ. ഓമനെ കൂട്ടാൻ പറിച്ചു തരും മാങ്ങ.
നല്ല പാർട്ടിയാ. തൃപ്രയാറിന്ന് മോക്കൻ ആലോചന കൊണ്ടുവന്നിട്ട് പിന്നീട് അവരെ കുറിച്ച് യാതൊരു വിവരമില്ലല്ലോ. അത് നടക്കില്ല. ആ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? താനൊന്ന് ഉഷാറാകെ എന്റെ മോടെ കാര്യത്തില്. ഞാൻ നോക്കാഞ്ഞിട്ടാണോ ഒരു 10-15 പാർട്ടിയെങ്കിലും അവിടെ വന്ന് പെണ്ണ് കണ്ടുപോയില്ലേ? ആ മന്ദബുദ്ധി പിള്ളേർ ചാവാണ്ട് മര്യാദയ്ക്ക് ഒരു കല്യാണം നിങ്ങളുടെ വീട്ടിൽ നടക്കുമെന്ന് എനിക്ക് തോന്നില്ല. എന്നൊക്കെ പറഞ്ഞ ഇല്ലെങ്കി വേണ്ട, ഒരു പാർട്ടി ഉണ്ട്, 45-50 വയസ്സ് പ്രായം വരും, ഭാര്യ മരിച്ചിട്ട് ഒരു 5-8 കൊല്ലായുള്ളൂ, പറ്റുമോ? വിഷമിച്ചിട്ട് കാര്യമില്ല, ഇനി അങ്ങനെ വല്ലതും നോക്കിയാ മതി. ബാലേട്ട, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ? നമ്മുടെ ഓമനക്കുട്ടൻ ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എന്താ പ്രശ്നം? അത് വേറൊന്നുമല്ല, ഇന്നത്തെ എന്റെ കച്ചവടം മുടക്കി. ആ ആദ്യം ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കാൻ നോക്ക്, ഞാനൊന്ന് കറങ്ങിട്ട് വരാം. അവൻ എന്ത് ചെയ്തെന്നാ പറയുന്നേ? ഞാനേ പെണ്ണും പിടക്കൊഴിക്കുള്ള ആളാ, ബ്ലേഡിൽ നിന്ന് കാശെടുത്താ ഞാൻ ഈ കച്ചവടം നടത്തുന്നത്. 3 കിലോ ഇറച്ചിയാ അവനൊന്ന് പട്ടിക്ക് കൊടുത്തത്. എനിക്ക് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തന്നേ പറ്റൂ, അല്ലാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. നിന്നോടെ പറഞ്ഞ അകത്ത് പോവാൻ ചോറിനാ ലക്ഷ്മി അമ്മയുടെ നെഞ്ചത്തടിച്ച വേദനിക്കൂലേ?
വിടാതെ ദേ ഒരു ദിവസം നോക്കിക്കോ, ചോറ് തരുന്നതിനകത്ത് ഇത്തിരി വിഷമിട്ട് ഞാൻ അങ്ങ് തരും, അതോടെ രണ്ടിന് ശല്യം തീരും. പറഞ്ഞില്ലെന്ന് വേണ്ട, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഈ മൊത്തമത്തി പിള്ളേർ മനുഷ്യന് സൊഴിയും കുറച്ച് എടുത്തോ. മിനോട്ടി മിനോട്ടി, വിഷം നിന്നാ വണ്ണം വെക്കോ. മണ്ടി പൊട്ടി വണ്ണം വെക്കണമെങ്കില് അത് കൊറേ തിന്നലോടി. എന്താ ഓമനെ കുട്ടി ഈ കാണിച്ചത്? പോട്ടെ, സാരല്ല, കാര്യണ്ടോ. എന്താടാ? അതെ, അച്ഛനെ പൊതി കൊണ്ടുവരുമ്പോ തരാട്ടോ. മണിക്കുട്ടി ഒരു ഉമ്മതാടി. കൊടുക്കും മണിക്കുട്ടി, നമ്മുടെ ഓമനക്കുട്ടനല്ലേ. അവിടെ പോയിരുന്നു കഴിച്ചു. ഞങ്ങൾ അവിടെ പോയി കഴിച്ചു. എവിടെ? ആരുടെ വകയായിരുന്നു? അങ്ങനൊന്നുമില്ല, നമ്മുടെ കുന്നമ്പുറത്തെ ഗോപാലന്റെ ഗോന്നും കുട്ടി വിളിച്ചപ്പോ. എന്നും കാണുമല്ലോ ആരുടെങ്കിലും പേര് പറയാൻ. ഞാൻ അറിഞ്ഞു ഷാപ്പിൽ ഗംഭീര ആട്ടം വരുന്നെന്ന്. മോൻ ഇന്ന് നാട്ടുകാരെ സഹായിക്കാൻ പോയതിന്റെ കടം തീർത്തിട്ടാ ഞാൻ വന്നത്. ഷാപ്പിലെയും വീട്ടിലെയും ആട്ടത്തിന്റെ ഇടയ്ക്ക് ഇതുവല്ലോ അറിയുന്നുണ്ടോ? ഒന്നും പറയണ്ട, ബുദ്ധി ഉറയ്ക്കാത്ത രണ്ട് മക്കളായേട്ടന് അതെങ്കിലും ഓർമ്മയുണ്ടായാൽ നന്ന്. കുറച്ചു നേരത്തേക്കെങ്കിലും എല്ലാം മറക്കാൻ എനിക്ക് പോകും. എല്ലാം മറക്കാനുള്ള ഈ ആട്ടത്തിനിടയ്ക്ക് മറ്റുള്ളവർ അനുഭവിക്കുന്ന വേദന കൂടി ആയിട്ട് മനസ്സിലാക്കണം. എന്റെ മോളുടെ ഭാവി വരെ മതി. ഇനിയും എന്നെ അതെ പ്രാർത്ഥിക്കണം ഏട്ടാ, പൊട്ടിത്തെറിക്കാതിരിക്കാനായി എന്റെ മനസ്സിന് ശക്തി തരണേന്ന്. അല്ലെങ്കിൽ ചിലപ്പോ ഈ ഉത്തമൻ ഒരു കാര്യം ഏറ്റാൽ ഏറ്റതാ. ഏഴല്ല, 700 ആനകൾ വേണമെങ്കിൽ ഈ ഉത്തമൻ അവിടെ എത്തിക്കും. മനസ്സിലായോ? ഉത്തമനോടാണ് കളി. താൻ പേടിക്കണ്ടോ? അതോ ഉത്സവം തുടങ്ങുന്നതിന് 7 മണിക്കൂർ 7 മിനിറ്റ് മുമ്പ് 7 ആനകൾ എഴുന്നള്ളിയിരിക്കും. എഴുതി വെച്ചോ. ആശ ഇതുവരെ പുറത്തേക്കൊന്നും പോയില്ലേ? അല്ല, ഷാപ്പിൽ ആള് കൂടിയിട്ടുണ്ടാവും. സമയത്തിന് ഇവിടെ കഥകളി കഥകളി കളിക്കണ്ടേ? കാലത്തിന് എന്റെ വൈനോലോ കേക്കണോ? നിനക്ക് ആശാന്റെ ഒരു കാര്യം തമാശ പറഞ്ഞു. മതി മതി, കുറച്ചു ദിവസം ആയിട്ട് തന്നെ കണ്ടിട്ട്. ഓ, എങ്ങനെ വരാൻ ആശാനെ? ഏറനാട് പൂരം നടക്കുകയല്ലേ, തിരക്കോട് തിരക്ക്. 4 കരക്കാരാ പൂരം നടത്തുന്നത്. ഈ 4 കരക്കാർക്കും ആനയെ സപ്ലൈ ചെയ്യുന്ന ആരാ? ഈ ഞാനാ. വടക്കേ കരക്കാർക്ക് പല്ലാവൂർ ദേവനാരായണൻ, തെക്കേ കരക്കാർക്ക് കരുവന്തല കുട്ടിക്കൃഷ്ണൻ, പടിഞ്ഞാറേ കരക്കാർക്ക് നായരമ്പലം ശിവജി, കിഴക്കേ കരക്കാർക്ക് കോതമംഗലം ഷക്കീല. പിടിയാനയാ, അവർക്ക് അത് മതിയത്ര. എന്തൊരു എഴുന്നള്ളിപ്പാണപ്പാ, കാണണം. ഒരു മിനിറ്റ്. ആ പലിശക്കാരൻ പരമുനാറിയുടെ നമ്പര എടുത്ത തെരുവറപ്പാ. എനിക്ക് കാശ് തരാനുള്ള ഒരു പാർട്ടിയാ. ഇനിയിപ്പൊ കരഞ്ഞു കാലു പിടിക്കാനായിരിക്കും വിളിച്ചത്. എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ളവരോട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല, അതാ ഞാൻ ഓഫ് ചെയ്ത് കളഞ്ഞത്. അല്ല, നീ എന്താ ഈ സാധനം തലവെച്ചിരിക്കുന്നത്? റേഡിയേഷൻ. രാജാനെ ഇതെങ്ങാനും പോകറ്റിട്ടാണെന്ന് റേഡിയേഷൻ അടിച്ച് ആള് തട്ടു പോത്തില്ലയോ? ഓ, അപ്പൊ പിന്നെ തന്റെ തലയിരിക്കുന്ന നല്ലത്. ആ, അതിനകത്താവുമ്പോ പിന്നെ ഒന്നും ഇല്ലല്ലേ. ആശാന ബുദ്ധി. ഓഹോ, അപ്പൊ ആശ എനിക്കിട്ടൊന്ന് വച്ചതാണല്ലേ. എന്നാലേ, ഇനി ഇത് ഞാൻ തലയെ വയ്ക്കുന്നില്ല. ഇനി ഈ മൊബൈൽ കൊണ്ട് നടക്കാൻ ഒരു മൊബൈൽ മോർച്ചറി വാങ്ങാം. ഒന്ന് പതുക്കെ പറയടി, ഞാൻ വന്ന് കേറുമ്പോ തന്നെ പറ്റിച്ചേ പറ്റിച്ചേ എന്ന് പറഞ്ഞ കേൾക്കുന്നവരെന്ത് വിചാരിക്കും? അന്ന് എന്താ പറഞ്ഞേ?
മഞ്ഞത്തവളയല്ല മഞ്ഞച്ച വള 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 തവള ഇവളെ മലയാളം പഠിപ്പിക്കാൻ മലേഷ്യൻ നാളെ കൊണ്ടുവരേണ്ടി വരും എന്നിട്ട് എന്താ വരാത്തെ ആര് മലേഷ്യൻ നാളെ അല്ല മഞ്ഞത്തവള അതിന് ശേഷേ ലോകത്തുള്ള ഒരു മഞ്ഞവള കമ്പനിയും പിന്നെ കടവർന്നിട്ടില്ല അതുകൊണ്ടാ ആ പിന്നെ മണിക്കുട്ടിക്ക് ഞാൻ വേറൊരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ട് തുമ്പിക്കൈയൊന്ന് മാറ്റൂ നല്ല ഹൻസറ ഇവിടുത്തെ നാട്ടുകാർ മുഴുവൻ അറിയിക്കും ആക്രാന്തം ആ തൊലിയെങ്കിലും കളഞ്ഞിട്ട് തിന്ന് അല്ല ഇതാരും ഉത്തമമാമനോ ഇവിടെ ഉണ്ടായി കഴിഞ്ഞ തവണ വന്നു പോയിട്ട് കൊറേ കാലം ആയല്ലോ കഴിഞ്ഞ തവണ വന്നപ്പോ ഉള്ള കാര്യം മാത്രം നീ എന്നെ ഓർമ്മിപ്പിക്കരുത് കഴിഞ്ഞ തവണ വന്നപ്പോ ഉള്ള വിശേഷം ഒന്നും നീ അറിഞ്ഞില്ലേ ഇവളുടെ ബ്രദർ ഉണ്ടല്ലേ ആ ബുദ്ധിജീവി ആ ആർത്തിപ്പണ്ടാരം 1.5 kilo ഉള്ള ഒരു ചെമ്പ് മുന്ത എടുത്തതാ ഇവിടെ ഇവിടെ എവിടെ ഒരു എറി എറിഞ്ഞിട്ട് 1.5 months കഴിഞ്ഞ് ആ നീരൊന്ന് പോകാൻ അപ്പൊ നീ എന്നൊന്ന് കാണണമായിരുന്നു എനിക്ക് തന്നെ എന്നെ കണ്ടിട്ട് തിരിച്ചറിയാൻ പറ്റാതായി പോയി കാണുന്നവരൊക്കെ ചോദിച്ച് നീ ആരും നീ ആയിരുന്നു അത്രക്കായിരുന്നു നീര് ചിരിക്കണ്ട ചിരിക്കണ്ട ഇവളും മോശമല്ല അടുത്ത നീര് നിനക്ക അല്ല മണിക്കുട്ടി പഴമൊക്കെ തിന്നിട്ടുണ്ടല്ലോ മാമൻ കൊണ്ട് തന്നതാ പഴം പിന്നെ വാഴപ്പഴം ഒരെണ്ണം ബാക്കിയുള്ളവർക്ക് ഒരു കടലമിട്ടായി പോലും വാങ്ങിത്തരാത്ത ആളാ എടി നിന്റെ ഒരു ഭാഗ്യം കുറച്ച് ലാഭത്തിന് കിട്ടിയപ്പോ ആനയ്ക്ക് കൊടുക്ക അവളെന്താ അങ്ങനെ പറഞ്ഞത് തയ്യലൊക്കെ നന്നായിട്ട് വീഴുന്നുണ്ടല്ലോ അല്ലേ അല്ല നീ എന്താ അങ്ങനെ പറഞ്ഞത് എങ്ങനെ ഈ കടലമുട്ടായിയുടെ കാര്യം എന്താ ശരിയല്ലേ അതെ എന്റെ ഓപ്പോൾക്കാണെങ്കിൽ തീരെ വിവരമില്ല ആ മന്ദബുദ്ധികളുടെ കാര്യമാണെങ്കിൽ പറയുകയും വേണ്ട ഈ വീട്ടിൽ ആകെ ഇത്തിരി വിവരമുണ്ടെന്ന് കരുതിയത് നിനക്ക നീയും കണക്ക് നിനക്കറിയോന്ന് എനിക്കറിയില്ല ജീവിതത്തിൽ രണ്ടിടത്ത് മാത്രമേ ഞാൻ തോറ്റിട്ടുള്ളൂ ഒന്ന് നിന്റെ സ്നേഹത്തിന്റെ മുന്നിൽ പിന്നെ 10ാം ക്ലാസ്സിൽ അതോടെ വൃത്തികെട്ട പരിപാടി ഞാൻ അങ്ങ് നിർത്തി മാമാ കാര്യം എന്താന്ന് വെച്ചാ പറ ശാരദയിടത്തേക്ക് നാളെ കല്യാണത്തിൽ ഇട്ടോണ്ട് പോവാനുള്ള ബ്ലൗസാ ഞാൻ തീർത്തോട്ടെ ശാരദയിടത്തി ബ്ലൗസ് ഇട്ടോ അല്ലാതെയോ പോട്ടെ നീ കടലമുട്ടായിയുടെ കാര്യം പറ എന്തൊരു കഷ്ടം ഞാൻ തമാശ പറഞ്ഞതാ ഇപ്പൊ എനിക്ക് മനസ്സിലായി നിനക്ക് ഒട്ടും വിവരമില്ല ഇടക്കിടക്ക് ഞാൻ ഇവറ്റകൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് കൊടുക്കുന്നതേ അതേ കുറച്ച് എന്റെ ഓപ്പോള് വെച്ച് വിളമ്പിയാ മതിയല്ലോ എന്ന് കരുതിയിട്ട അല്ലാതെ ഇവറ്റോടുള്ള സ്നേഹം കൊണ്ടാന്നാ കരുതിയത് ആണോ അവളെ പഴുതാര കടിച്ചിരുന്നു ഇങ്ങനെ ചിഹ്നം വിളിക്ക ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത് മണിക്കുട്ടിയെ കുറിച്ച് ഞാൻ അങ്ങനെ പറയേ അയ്യേ നിന്റെ ആങ്ങളെ ആ ബിരിയാണി ചമ്പില്ലേ അവനെ കുറിച്ചാ പറഞ്ഞത് സത്യം സത്യം മാമാ ഏ ആലങ്കാവ് പൂ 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 മാനനേ ഒരു രാഗതി ആ പാട്ടല്ലേ അത് ഞാൻ പഠിച്ചതാണ് എന്താ ചെയ്യുക മന്ദബുദ്ധിയാണെങ്കിലും പെണ്ണിന്റെ ഒരു മോഹേ പാട്ട് പഠിക്കണോ അത്രേ ഇനിയിപ്പൊ പാട്ട് പഠിച്ചുള്ള ലതാ മങ്കേഷ്കർ ആവാൻ പോവുകയല്ലേ മാമൻ ഒന്ന് പഠിപ്പിച്ചു കൊടുത്താൽ എന്താ മണിക്കുട്ടിക്ക് മാമൻ പഠിപ്പിച്ചു തരൂട്ടോ അതാണ് എന്റെ ഒരു ഉമ്മാരോ ഞാൻ എത്ര നേരമായി സത്യം പറയാലോ ഉത്തമ ഇന്ന് വരെ ജീവിതത്തിൽ അത് പറയാത്തതാണല്ലോ നീ ഇവിടെ ഉള്ളപ്പോ എനിക്ക് ഒരു മനസമാധാനം ഉണ്ടാവില്ല ഓഹോ അപ്പൊ അതാണ് കാര്യം എനിക്കാകെ ഒരേ ഒരു ഓപ്പോളല്ലേ ഉള്ളൂ എന്ന് കരുതി
വർഷത്തിൽ 365 ദിവസവും ഇവിടെ കയറി ഇറങ്ങുന്ന ഞാനപ്പോ വിട്ടി അല്ലേ? അതല്ല, പിന്നെ നീ ഇവിടെ ഉള്ളപ്പോ നിന്റെ കൈയും കാലും കണ്ണും മൂക്കും ഒക്കെ വെറുതെ ഇരിക്കത്തില്ല, അത് എന്നെ കാര്യം? അത് ശരി, എന്റെ കൈയും കാലും കണ്ണും വെറുതെ ഇരിക്കില്ല എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലാവും, പക്ഷെ ഈ മൂക്കെന്ത് പഴിച്ചു? വിളിച്ച വിളി കേക്കരുത്, എനിക്കിപ്പോ അറിയണം എന്റെ ഈ മൂക്ക് കൊണ്ട് നമ്മുടെ തറവാടിന് എന്താ പ്രശ്നമുണ്ടായെന്ന് എനിക്കിപ്പോ അറിയണം. ഓപ്പോളുടെ നാവിൽ നിന്ന് എനിക്കത് കേക്കണം. കഴിഞ്ഞ തവണ നീ പൂരത്തിന് പോയപ്പോ എന്ത് പറഞ്ഞ പോയത്? എന്ത് പറഞ്ഞിട്ടാ പോയത്? എനിക്കൊരു പട്ടുസാരി വാങ്ങിക്കൊണ്ട് വരാന്ന് പറഞ്ഞല്ലേ പോയത്, എന്നിട്ട് കൊണ്ടുവന്നോ? അപ്പൊ അതാണോ കാര്യം? ഓപ്പോളെ, ഏഴാനയുടെ പൂരം, ഗംഭീര പൂരം, പക്ഷെ ഞാൻ കൊടുത്ത കണ്ടംകുളം ബാലനാരായണൻ തൊട്ടടുത്ത് നിന്ന ചെറായി നീലകണ്ഠന്റെ പൊള്ളക്കെട്ട് താങ്ങിയതും ഉത്സവം കുളമായതും എന്റെ നടും പുറം ചളമായതും എന്റെ ഈ മൂക്കിന്റെ പ്രശ്നം കൊണ്ടാണോ? ഓപ്പോള് പറ. ഇത്രയും വലിയ ടെൻഷന്റെ ഇടയ്ക്ക് പട്ടുസാരിയുടെ കാര്യം ഞാൻ മറന്നു. അത് മൊബൈലിൽ വിളിച്ച് ഓപ്പോളോട് പറയാന്ന് വെച്ചപ്പോ റേഞ്ചും ഇല്ല. നീ വിഷയം മാറ്റാനൊന്നും നോക്കണ്ട. ആ മന്ദൗതി പെണ്ണിന്റെ അടുത്തേ നീ നിന്റെ കണ്ണു മൂക്കം കൊണ്ട് ചെല്ലുക. മന്ദൗതി പിള്ളേരാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവർക്കും കാണും വികാരവും വിചാരവും ഒക്കെ. അല്ല, ഓപ്പോൾ ഇപ്പൊ എന്താ പറഞ്ഞു? ഓ, വിചാരത്തിന്റെ കാര്യം സൂക്ഷിക്കണം, സൂക്ഷിച്ച ദുഃഖിക്കേണ്ടി വരില്ല. അതെന്താ നീ അങ്ങനെ പറഞ്ഞു? അത് ഈ മന്ദബുദ്ധി പിള്ളേർക്ക് ഓപ്പോൾ പറഞ്ഞ കാര്യത്തില് ഇത്തിരി ഇൻട്രസ്റ്റ് കൂടുതലാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം, ആങ്ങളെയും പെങ്ങളുമാണെന്നൊന്നും ചിലപ്പോ അവർ ഓർത്തെന്ന് വരില്ല. ശാപം കിട്ടുന്ന വർത്താനം ഒന്നും പറയാതെ എന്റെ ഉത്തമ. എന്റെ ഓപ്പോൾ വെറും ഒരു പാവമായി പോയി, അതുകൊണ്ട് പറയുന്നതാ. ഓപ്പോൾക്കറിയോ, പലപ്പോഴും എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ട്. എന്തൊക്കെ ഉത്തമ നീ പറയുന്നേ? അളിയനോട് പറഞ്ഞ അളിയൻ മൈന്തി, അതുകൊണ്ടാ ഓപ്പോളോട് പറയുന്നത്. ശ്രദ്ധിച്ചാ കൊള്ളാം, ഇല്ലെങ്കിൽ ചിലപ്പോ പ്രശ്നമാവും, ഇന്റർനാഷണൽ ആയിട്ട് പ്രശ്നമാവും. ഞാൻ ചിരിച്ചൊന്നുമല്ല, നിന്റെ മൊബൈലിൽ ബെല്ലടിച്ചാ നോക്കി. മൊബൈലിന്റെ മണിയും ഓപ്പോളിന്റെ കിണിയും ഒരുപോലെ, ടെലിഫോൺ മണി പോലെ ചിരിക്കുന്ന ഓപ്പോ. ഹലോ ഹലോ, മിസ്ഡ് കോൾ. നിന്നെ സത്യമായിട്ട് അന്വേഷിക്കണം. അയാളുടെ പശുവിനെ ബ്ലോക്കി കൊണ്ട് കുത്തിയേക്കാനാണോ തോന്നെ? നോക്കട്ടെ, ദിശയ വിളിക്കാൻ പറ. കുഞ്ഞ വേണം, ഒരു കഷ്ടാണ്. ഓമനക്കുട്ട, ജോലി കഴിഞ്ഞെങ്കി വന്ന് പഴങ്കഞ്ഞി കഴിച്ചോളൂ. ജോലി കഴിഞ്ഞില്ല, പഴങ്കഞ്ഞി കഴിക്കാം. എന്തായാലും കഴിച്ചിട്ട് അര മണിക്കൂറായി മനുഷ്യൻ. എന്തിനാ ഓമനക്കുട്ട ഇങ്ങനെ ആർത്തി കാണിക്കണേ? വെറുതെ അല്ല ഇങ്ങനെ തടിക്കണേ? ഒരുപാട് തടിച്ചാലേ കെട്ടുന്ന പെണ്ണിന് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കത്തൊക്കെ വരാറുണ്ട്, പണിയൊക്കെ ഉണ്ടല്ലോ അല്ലേ? പണിയും ഉണ്ട്. ഓമനക്കുട്ട, ഓമനക്കുട്ടിന് കല്യാണം കഴിക്കണ്ടേ? എന്ത് കാര്യത്തിനാ? കാര്യമൊക്കെ ഉണ്ട്. ഒരു കാര്യമില്ല. Oh, my God.
എന്റെ കയ്യിൽ ഒരു 10,000 രൂപയ്ക്ക് അടുത്തേ ഉള്ളൂ. 10,000 രൂപ എന്താ? അത് പെട്ടിയിൽ വെച്ച് പൂട്ടി എത്രയും പെട്ടെന്ന് കടയിലെ ഷട്ടറിടാൻ നോക്ക്. അത് പിന്നെ ഉത്തമ ഒന്നും പറയണ്ട. ചുരുങ്ങിയതൊരു 50,000 രൂപയെങ്കിലും ബാങ്കിൽ അടച്ചില്ലെങ്കിലേ ഇന്നത്തോടെ ബാങ്കുകാര് കട പൂട്ടി അവരുടെ ഗോഡൌൺ ആക്കും. അതെ, ജാമ്യം നിന്നിരിക്കുന്നത് ഞാനാ. 7 ഗഡുക്കള ആളിയെ മുടക്കിയത്. തൽക്കാലം ഇത് കൊടുക്ക. ഇതാ എന്തിന്? ബാങ്കുകാർക്ക് മറ്റേ ബബിൾ ഗം ആ ചൂതി ഉറപ്പിച്ച് കളിക്കാനാ. ഞാനും ഓപ്പോളും അന്നേ പറഞ്ഞതാ ഇങ്ങനെ കടം വാങ്ങിച്ചൊരു കട തുടങ്ങണ്ടെന്ന്. ആര് കേക്കാ? തീരുമാനങ്ങൾ മുഴുവൻ ഏകപക്ഷീയമാണല്ലോ. ഉത്തമൻ പോയൊന്ന് എന്തിന്? ആശാനും മക്കൾക്കും വേണ്ടി പണയം വെച്ച ഭൂമി തിരിച്ചെടുക്കാൻ ഞാനും ഓപ്പോളും സഹായിച്ചതുപോലെ ഇനിയിപ്പൊ കട സംരക്ഷിക്കാനും ഞങ്ങളുടെ സഹായം വേണമായിരിക്കും അല്ലേ? ശരിയാവില്ല അളിയ, ഈ ജന്മം അളിയൻ ശരിയാവത്തില്ല. ഇതെന്താ ഒരു ജാഥ? ഡീസലിൽ നിന്നും വില കൂടി. എന്താ എല്ലാവരും കൂടെ? നിങ്ങളുടെ പുന്നാര മോനുണ്ടല്ലോ ആ മന്ദബുദ്ധി ചക്കൻ, അവൻ എന്റെ വീട്ടുകാരി വീട്ടു സാധനങ്ങളും ടിവിയും ഒക്കെ തല്ലി പൊട്ടിച്ചു. 3,000 രൂപയുടെ നഷ്ടം ഉണ്ടാക്കിയെന്നറിയോ? എന്റെ ഭർത്താവ് വരുമ്പോ ഞാൻ എന്ത് സമാധാനം പറയും? ചേച്ചി വിഷമിക്കണ്ട, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിട്ട് ഇവരെ വിട്ടാ മതി. തണ്ടപ്പിടിയോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നെ എന്നോടൊന്നും പറയണ്ട, എല്ലാം ഇവിടെ. നിന്നെ ഇനി ഞാൻ പറയാതെ ഈ വീട്ടിന് പുറത്തിറങ്ങിയാലുണ്ടല്ലോ. എത്ര തല്ലിയാലും ആ പാവം കരയില്ല. നിന്റെ കൈ അടിക്കല്ലോ അവനെ തല്ലിയാലും. എന്റെ കയ്യിലില്ല ഇവൻ ഉണ്ടാക്കുന്ന നഷ്ടങ്ങളൊക്കെ നികത്താനുള്ള കാശ്. ബുദ്ധിയില്ലെന്ന് പറഞ്ഞാൽ ചിലപ്പോ നാട്ടുകാർ സഹിച്ചെന്ന് വരില്ല. 15,000 രൂപയാണ് ഞാൻ നേറ്റിരിക്കുന്നത്, ഇനി എന്റെ കയ്യിലില്ല. എന്താ ഓമനക്കുട്ട ഇതൊക്കെ? അതെ, വിമല ചേച്ചിന്റെ കൊച്ചിന്റെ അടുത്ത് ഇത്രയോ വലിയൊരു പാമ്പ്. ഞാൻ അതിനെ കൊന്നതിനാ എലച്ചന്റെ. വെറും പാമ്പല്ല, 15,000 രൂപ വിലയുള്ള പാമ്പിനെയാ ഓമനക്കുട്ടൻ കൊന്നത്. മിടുക്കൻ, ഡെയിലി ഇങ്ങനെ കൊല്ലണം കേട്ടാ. സാരില്ല, അച്ഛന്റെ അടുത്ത് ഇരുന്നാ മതി. Ha ha ha!
പാദം. നമുക്ക് ദേ അവിടെ പോയിരുന്നു തിന്നാം. ഇവിടെ വെച്ച് തിന്നാലേ ആരെങ്കിലും തട്ടിപ്പറിക്കും. വാ വാ മമ്മി. ഇഷ്ടമല്ലട എനിക്കിഷ്ടമല്ലട എന്റെ തൊട്ടു നോട്ടം ഇഷ്ടമല്ലട. വേണ്ട മോനെ, വേണ്ട മോനെ. ഞാനേ പിന്നെ വരാം. ഞാൻ കല്യാണം കഴിച്ചേ, ഞാൻ മൺകുട്ടിന് കല്യാണം കഴിച്ചേ. എനിക്ക് എന്നെ കല്യാണം കഴിച്ചോ? എനിക്ക് കൂട്ടിലുള്ള ആളെ കല്യാണം വെച്ചാ മതി. കൂട്ടോ? ഇത് ഡേഞ്ചറാ ഓപ്പോളെ, ഇത് ഡേഞ്ചറാ. ഡേഞ്ചറോ? പോടാ അവിടുന്ന്, ഒരു ഡേഞ്ചറും ഇല്ല. ഞാൻ ഇതൊക്കെ എത്രയോ വർഷമായിട്ട് കൈകാര്യം ചെയ്യുന്നതാ. ഗ്യാസ് കുറ്റിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. പിന്നെ ദേ അപ്പുറത്തെ രണ്ടെണ്ണം ഇരുന്ന് മാലയിട്ട് കല്യാണം കഴിച്ച് കളിക്കുക. ഇനിയിപ്പോ എന്തൊക്കെയാവുന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ആവശ്യമില്ലാത്ത എന്ന് പറയാതെ പോടാ അവിടുന്ന്. എന്റെ ഓപ്പോളെ ഇതാകെ സുനാമി ആകും. എത്രയും പെട്ടെന്ന് അവരെ ഇവിടെ നിന്ന് കുടികൊഴിപ്പിച്ചില്ലെങ്കിലേ എല്ലാവരുടെയും ശവം എടുത്ത് മാറ്റേണ്ടി വരും. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ആ പെണ്ണിനെങ്കിലും ഇവിടെ നിന്ന് കെട്ട് കെട്ടിക്കണം. ശബരിമലക്ക് ആരുടെ കെട്ടേ? സ്വാമിയുടെ കെട്ട്. സ്വാമിയെ കണ്ട മോക്ഷം കിട്ടും. മോക്ഷം കിട്ടിയ മോക്ഷം കിട്ടിയാൽ രക്ഷപ്പെട്ട്. അതിനെപ്പോഴും ഇങ്ങനെ മയക്കോടി വയ്ക്കണോ? ഞാൻ ഫോൺ വൈ. ബ്രേക്ക് ജാമ. നീ എന്തായി കാണിക്കുന്ന? മണിക്കുട്ടി പിടിവിട്, വണ്ടി നിന്ന് പിടിവിട്. എനിക്ക് പോണം, എനിക്ക് കൂട്ടിലേക്ക് പോകണം. എന്റെ ദൈവമേ, എന്നെയും കൂടി ഇതുപോലെ ഒന്നാക്കി തരൂ. കല്യാണം കഴിക്കാൻ പറ്റിയ കല്യാണം കഴിക്കാനല്ല മണിക്കുട്ടി, ഇതുപോലെ ഒന്നും അറിയാതെ തെക്ക് വടക്ക് ഇങ്ങനെ നടക്കാല്ലോ എന്ന് കരുതിയിട്ട. വിട് വിട്, ഞാൻ പോട്ടെ. ആലങ്കാവപുരത്ത് നിന്ന് രാത്രിയിൽ തന്നാലും എനിക്ക് ഒരു ഉമ്മാരോ? ആൾക്കാർ കേൾക്കുമല്ലോ. എന്റെ ഈശ്വരാ, എപ്പോഴാണോ എനിക്ക് അങ്ങനെ ഒരു ദുർബുദ്ധി തോന്നിയത്? മണിക്കുട്ടി, ഒരു വലിയ കുട്ട നിറച്ച് ഉമ്മ
വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഞാൻ വേഗം പോയി അത് എടുത്തോണ്ട് വരാട്ടോ. എനിക്ക് ഈശ്വര പട്ട പേടിച്ച് സ്കോച്ച് അടിച്ചപ്പോ പരാപർ കഴിച്ചെന്ന് പറഞ്ഞ പോലെ ആയല്ലോ. എന്റെ കൊലയ്ക്ക് കൊടുക്കല്ലേ. എന്റെ പൊന്നു മണിക്കുട്ടിയല്ലേ എന്നെ ഒന്ന് വിടു. പോട്ട് ഉദിക്കോ ഉദിക്കോ നന്നായിട്ട് ഉദിക്കോ. എന്തൊരു സ്നേഹ ഇവള്. എന്റെ കണ്ണിൽ എന്തെങ്കിലും പോയെന്നറിഞ്ഞാ മതി, അപ്പ വരും പാപം ഊതിത്തരാ. ഉമ്മേ ഊതിത്തരട്ടെ ഊതിത്തരട്ടെ എന്നാ അവള് ചോദിച്ചത് അല്ലേ. ഓപ്പോൾ എന്നെ കണ്ടിന്യൂസ് ആയിട്ട് തെറ്റിദ്ധരിക്കുന്നല്ലോ. ഓപ്പോളുടെ കുഞ്ഞങ്ങളെ അല്ലേ ഞാൻ. അല്ലേ ഓപ്പോളെ വിട്. ഇത്രയും കാലം ഇവരുടെ കൂടെ കഴിഞ്ഞിട്ടും ഓപ്പോൾ ഇവരുടെ ഭാഷ പഠിച്ചില്ലേ. ഊതിത്തരട്ടെ എന്ന് ചോദിച്ചപ്പോ ഉമ്മ തരട്ടെ എന്നാണ് ഓപ്പോൾ വിചാരിച്ചത്. അമ്പലത്തിലോട്ടാണെങ്കിൽ ഇങ്ങോട്ട് കയറ്, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. അയ്യോ വേണ്ട, വണ്ടി പഞ്ചറായി വഴി കിടക്കാനല്ലേ ഞാൻ നടന്നു പോയിക്കോളാം. ഒരു ദിവസം പഞ്ചറായി വെച്ച് ഡെയിലി ഇങ്ങനെ പഞ്ചറായി കൊണ്ടിരിക്കൂ, അല്ലെങ്കിൽ ഇവക്കെ വാഹന ഭാഗ്യ തീരെ. ദൈവമേ ആനയുടെ മതം എന്തായോ എന്തോ. സത്യം കേട്ടപ്പോ ഞാൻ അന്തം വിട്ടുപോയി. ഇക്കാലത്ത് ഇങ്ങനെയുണ്ടോ ചെറുപ്പക്കാര്? പക്ഷേ എനിക്കിപ്പോഴും അങ്ങോട്ട് വിശ്വാസമാവുന്നില്ല. എന്നാ വിശ്വസിച്ചോ? ചെക്കൻ ആറായിരുന്നു പെങ്ങന്മാരെ, പഴയ സിസ്റ്റത്തിൽ ഉണ്ടായതാണേ. ഒക്കത്തിനെ കെട്ടിച്ചു വിട്ടപ്പോ പ്രായം ശകലം കൂടി. ഞാൻ അതി പിടിച്ച കൊളുത്തി വീണു. പ്രായം ശകലം കൂടി എന്ന് പറഞ്ഞ തോന്നത്തില്ലെന്നേ. ഏറിയാലൊരു 35. എന്നാലെന്താ, ഗൾഫിൽ പോയി അവൻ ഉണ്ടാക്കിയ കാശ് ഈ പ്രായത്തിന്റെ 3.5 ലക്ഷം വരും. അപ്പോ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടല്ലേ. ഉറപ്പ്. ആ പിന്നൊരു കാര്യം, നിങ്ങൾക്കൊരു ചേട്ടനുണ്ടെന്നും അങ്ങേർക്ക് രണ്ട് മന്ദബുദ്ധി പിള്ളേരുണ്ടെന്നും ഞാൻ പയ്യനോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്തായി പറയുന്നത്? അതൊന്നും ശരിയാവില്ല. ശരിയാവണം, ഇല്ലെങ്കിൽ പെൺകുട്ടി വീട്ടിലിരിക്കും. ഇതാണ് ചെക്കന്റെ ഫോട്ടോ. നല്ലവണ്ണം ആലോചിക്ക്, ഇത് നടന്നില്ലെങ്കിൽ പിന്നെ ഈ കാര്യം പറഞ്ഞ് എന്റെ അടുത്തേക്ക് വരരുത്. ഇതിപ്പോ കൂടുതലൊന്നും ആലോചിക്കാനില്ല. എല്ലാള് പറഞ്ഞതാ എന്റെ ശരി. അതുപോലെ അങ്ങ് ചേട്ടന്റെ മുഖത്ത് നോക്കി പറഞ്ഞാ മതി. നീ എന്താ രാജലക്ഷ്മി പറയുന്നേ? ഇപ്പൊ ഇത് മറച്ചു വെച്ചാ തന്നെ എന്നായാലും അവരിത് അറിയില്ലേ. അയ്യോ എന്റെ പൊന്നു മനുഷ്യ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. അവൻ വന്ന് പെണ്ണ് കണ്ടോട്ട് പോയിക്കോട്ടെ. ആ സമയത്ത് മക്കളെ എഴുന്നള്ളിച്ചോണ്ട് വരാതെ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി തരണമെന്ന് പറഞ്ഞാ മതി. മനസ്സിലായോ? ഇത്തിരി വിഷമങ്ങളൊക്കെ ഉണ്ടാവും, സഹിക്കട്ടെ. അറിയാലോ എല്ലാവർക്കും അവറ്റകള് കാരണം എത്ര കല്യാണ ആലോചനകളും മുടങ്ങിപ്പോയെന്ന്. എന്റെ മനസ്സ് പറയുന്നു വെല്ലാള് പറഞ്ഞ സത്യമാണെങ്കിൽ ഇത് നടക്കുമെന്ന്. ആരുടെ കല്യാണമേ? നമ്മുടെ മണിക്കുട്ടിയുടെ? ആരെ ചിക്കൻ? ഒരൊറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ. ഞങ്ങള് നിനക്ക് വന്നൊരു ആലോചനയുടെ കാര്യം പറയായിരുന്നു. ആണോ? എത്ര മക്കളുടെ കക്ഷിയാ? അതോ വല്ല 4 കെട്ടുകാരനാണോ? അങ്ങനൊന്നും ഇല്ല മോളെ, നല്ല പാർട്ടിയാ. മോക്ക് സമ്മതമാണെങ്കിൽ കെട്ടാൻ അവൻ തയ്യാറാണത്രേ. ആരച്ചാ അങ്ങനെ ഒരു മഹാത്മാഗാന്ധിയുടെ കൊച്ചുമോൻ? കളിയാക്കിയത് മതി, ഇതെങ്കിലും ഒന്ന് നടന്നു കിട്ടാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കേ. എന്താ മീനൂട്ടിക്ക് പുതിയ വല്ല ആലോചനയും വന്നോ? പറവാല, ഞാനൊന്ന് അറിഞ്ഞോട്ടെ. ഓ അറിഞ്ഞിട്ടെന്തിനാ? ആര് വന്നാലും ആ മന്ദബുദ്ധി പിള്ളേരെ പിടിച്ച് മുന്നിൽ നിർത്തി കൊടുത്താ പോരെ, പിന്നെ അവര് ശ്രീധനം പോലും ചോദിക്കില്ല. ഏതാ ബാല തറവാട്? തറവാടും കുലമഹിമയൊന്നും അന്വേഷിച്ചില്ല. ഇതെങ്കിലും ഒന്ന് നടന്നു കിട്ടിയാ മതിയായിരുന്നു. പിന്നെ അവര് കൊണ്ടുപോയി കൊല്ലോ തിന്നോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. ചേട്ടൻ ഭാഗ്യവാന, ഒന്നും ആലോചിക്കണ്ടല്ല. പക്ഷേ എന്റെ മോക്ക് ബുദ്ധി കൊടുത്തു പോയില്ല ദൈവം. എങ്ങനെയെങ്കിലും എനിക്ക് ഈ കല്യാണവും നടത്തണമെന്നുണ്ട്. അതിന് എന്നെ ഒന്ന് സഹായിക്കണം. അയ്യോ ബാല, മണിക്കുട്ടി അറിഞ്ഞോ എന്നെ പെണ്ണ് കാണാൻ ഒരാള് വരുന്നുണ്ടെന്ന്? എന്തിനാ എന്നെ കല്യാണം കഴിക്കാൻ? എന്നെ കാണാൻ ആര് വരാതെ വരുവല്ലോ. എന്റെ മോളെ കാണാൻ കുതിരപ്പുറത്ത് കയറി ഒരു രാജകുമാരൻ തന്നെ വരും. എന്നിട്ട് എന്തവന് വരാത്തെ? വരുന്നേ. തൽക്കാലം നമുക്കേ
കൈയും മുഖവും കഴുകാം. കഴിച്ചുതരാം, കാണിക്കേ. അത്യാവശ്യമായിട്ടൊരാളെ കാണാനുണ്ട്. എന്റെ മക്കള് കാരണം സ്വന്തം ഭാവിയെ മറന്നിട്ട് അവരുടെ അമ്മ വേഷം കിട്ടുകല്ലേ എന്റെ മോള്. ദൈവം കണ്ണുള്ളവനാ, എല്ലാം ശരിയാവും. അതിനുവേണ്ടി എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് വല്യച്ഛൻ. പ്രാർത്ഥിക്കണം എന്റെ മോള് മനസ്സുരുകി. എന്തിനാ വിഷമിക്കണത്? നമുക്ക് വഴിയുണ്ടാകാതെ ആശാൻ തരണം. വീശ് നല്ല അസല നാടനാ. ഇതെന്റെ സ്ഥിരം പെർമനന്റ്. കരിക്കും വെള്ളം ചേർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കണ്ണുപോയില്ല. എന്നാലും അവനത് പറഞ്ഞപ്പോ എന്റെ ചങ്കു വിങ്ങി. എന്റെ മക്കളെ ചികിത്സിക്കാൻ എല്ലാം പണയപ്പെടുത്തിയപ്പോഴും അവൻ പരിഭവിച്ചിട്ടില്ല. ഇപ്പോ അവനെ സഹായിക്കണമെന്ന് നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ എന്താ ചെയ്യാ പത്മനാഭ? ഇത്ര കിഴക്കാണോ പറഞ്ഞാറെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അതല്ല, എനിക്കിപ്പോ ഒരു വാശി തോന്നു. ഈ വട്ടം ചിലകം പെണ്ണ് കാണാൻ വരുമ്പോ ഞാനിട്ട ഒരു തരി പൊന്നെങ്കിലും എന്റെ മോളുടെ ദേഹത്ത് വേണം. കേട്ടോ, എന്റെ ആശാന്റെ വാശി ജയിച്ചിരിക്കും. ഒരു തരിയല്ല, ഒരു പവനല്ല, എത്രയാണെന്ന് ഞാൻ പറയണില്ല കേട്ടാ. എന്റെ ആശാൻ കൊടുത്തിരിക്കും. എന്റെ അമ്മയാണ് സത്യം. അതെ, ചത്തുപോയ എന്റെ തള്ള കപ്പലണ്ടി കല്യാണിയുടെ പെട്ടി ഞാനൊന്ന് തപ്പട്ടെ. മുതലതിലുണ്ടാവും. ഓപ്പോളെ ഒരൈഡിയ, ഈ പെണ്ണ് കാണൽ ചടങ്ങ് നമുക്ക് ചെക്കന്റെ വീട്ടിൽ വെച്ചാക്കിയാലോ? പെണ്ണിന്റെ വീട്ടിൽ ചെക്കൻ വന്ന് പെണ്ണ് കാണുന്നത് ഔട്ട് ഓഫ് ഫാഷൻ ആണെന്ന് നമുക്ക് അവരോട് പറയാം. എന്താ? അതെ, നിന്റെ പെണ്ണ് കാണൽ ചടങ്ങ് നമുക്ക് അങ്ങനെയാക്കാം. ഓ, എന്നെ പെണ്ണ് കിട്ടിക്കുന്ന കാര്യത്തിൽ ഇവിടെ ആർക്കും ഒരു ചിന്തയും ഇല്ലല്ലോ. നീ ഇപ്പൊ ഇവിടുത്തെ കാര്യം പറ. ഇവിടത്തെ കാര്യോ? ഇവിടെ വന്ന് ചെറുക്കം പെണ്ണ് കണ്ടാൽ ഈ കല്യാണം നടക്കില്ല. അതെ, കല്യാണം നടന്നാലും നടന്നില്ലേലും നാളെ ഇവിടെ വെച്ച് തന്നെ ആ ചടങ്ങ് നടത്തും. തടസ്സം നിൽക്കുന്നവരെ ഇവിടെ ഉണ്ടാകാതിരുന്ന പോരെ. എങ്ങനെ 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 ഇങ്ങനൊരു തന്റെ മക്കളുള്ള കാര്യം അവരറിഞ്ഞിട്ടില്ല. ഇനിയോട്ട് അറിയാനും പോന്നില്ല. എന്റെ ഓപ്പോൾ ഒരു പ്രതിഭാസം തന്നെ. ഈ തല, ഇതൊരു ഒന്നൊന്നര തലയാണ്. ഓപ്പോൾ എന്റെ ഒപ്പം നിന്നാ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാനേറ്റു. ഈ ചടങ്ങിനെന്നല്ല, ഈ ജില്ലയിൽ നടക്കുന്ന ഒരു ചടങ്ങിനും പിന്നെ അവരെ കാണില്ല. തന്ത്രപൂർവം വേണം അത് കൈകാര്യം ചെയ്യാൻ. അതിനാദ്യം അളിയനെ നമ്മൾ കയ്യിലെടുക്കണം. എന്നിട്ട് ഇങ്ങ വന്നേ. അവളുടെ അടുത്ത് ഞാൻ അതിനു മുന്നേ പ്രശ്നമാവും. ഓപ്പോളിനെ വാങ്ങിക്കൊക്കെ തരാതെ തീർന്നുല്ലേ. എന്നെ കെട്ടാൻ പോണ ചക്കനെ കണ്ട ദേ അവളുടെ വാക്യകത്ത്. ഉറങ്ങിയോ? അതെ, എന്ത് തീരുമാനിച്ചു? നാളെ ചെറുക്കൻ പെണ്ണ് കാണാൻ വരുമ്പോ ഇവിടെ ചെല്ലരുന്ന് ഉണ്ടാകരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നീ എന്താ ഈ പറയുന്ന രാജലക്ഷ്മി? ഇറങ്ങിപ്പോകാൻ മുഖത്ത് നോക്കി എങ്ങനെ പറയാ? എന്താ പറഞ്ഞാല്? അവകാശം ഒന്നും പറയാനില്ലല്ലോ. മക്കൾക്ക് ബുദ്ധി വികസിപ്പിക്കാൻ എന്ന് പറഞ്ഞ് എല്ലാം പണയപ്പെടുത്തിയതല്ലേ. പിന്നെ ജപ്തി ഒഴിവാക്കിയതും തിരിച്ചെടുത്തു തന്നതും എന്റെ വീട്ടുകാരാ. എനിക്കറിയാം അതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലെന്ന്. എനിക്ക് എന്റെ മോടെ ഭാവ്യ വലുത്. അവറ്റകള് കാരണം എന്റെ മോടെ ഭാവി പോവാൻ ഞാൻ സമ്മതിക്കില്ല. നിനക്കിപ്പോ എന്ത് വേണമെങ്കിലും പറയാം. അവരെ ഇറക്കി വിടണമെന്നോ അടിച്ചിറക്കണമെന്നോ ഒക്കെ
പക്ഷെ ഞാൻ ആരുമല്ലായിരുന്ന കാലത്ത് എനിക്കെല്ലാം ആ മനുഷ്യനായിരുന്നു. ഏട്ടന് മുമ്പ് എന്റെ കല്യാണം വരെ നടത്തി തന്നു. എന്തിന്? നിന്റെ ഈ കഴുത്തിൽ കിടക്കുന്ന താലി വരെ ആ മനുഷ്യൻ തട്ടയിൽ കളിച്ചുണ്ടാക്കിയ കാശ. എങ്ങനെയൊക്കെ കൂട്ടി കിഴിച്ചു നോക്കിയാലും മനസ്സിൽ നിന്ന് അടിച്ചിറക്കാൻ പറ്റുന്നില്ല എനിക്ക്. വേണ്ട, ദൈവം സഹായിച്ച് അവൻ ഇഷ്ടപ്പെട്ട് ഈ കല്യാണം നടക്കാനുള്ള യോഗം ഉണ്ടെങ്കിൽ പെണ്ണിനെ അണിയിച്ചൊരുക്കാനുള്ള പൊന്ന് ഏട്ടനോട് തരാൻ പറ. പറ്റില്ലല്ലോ, എന്റെ മോക്ക് ശ്രീധനം കൊടുക്കാനുള്ള പൊന്ന് വരെ എന്റെ വീട്ടുകാർ തരണം. അപ്പൊ ചില തീരുമാനങ്ങളൊക്കെ ഞങ്ങൾക്ക് എടുക്കേണ്ടി വരും. അത് കേൾക്കുമ്പോ ഇവിടാർക്കും പൊള്ളാതിരുന്നാ മതി. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ, എങ്കിലും പ്രതീക്ഷയ്ക്ക് വിപരീതമായി എന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ മണിക്കുട്ടിയെ ഓമനക്കുട്ടിയെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചോട്ടെ. ദേവി, എല്ലാരും പറയുന്നു ചിലപ്പോ എന്റെ കല്യാണം നടക്കുന്നു. ഞാൻ പ്രതീക്ഷിച്ചോട്ടെ ഭഗവതി. അവസാനം ആരും അറിയേണ്ട കാര്യം സാധിച്ചെടുത്തു അല്ലേ. എന്താ? ഇന്നൊരാള് ചേച്ചിയെ കാണാൻ വരുന്നത് ഞങ്ങൾ അറിഞ്ഞു. സുഖവേട്ടാ, ഇതാണ് പക്ഷി, ശരിക്കും കണ്ടു. എന്തായാലും രാജേട്ടന്റെ സെലക്ഷൻ മോശമായിട്ടില്ല. സുഖവേട്ടന്റെ അതേ കമ്പനിയിലെ പുള്ളിക്കാരൻ ജോലി ചെയ്യുന്നത്. വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞ കക്ഷിയാ. ലീവിന് വന്നവരും ഞങ്ങൾ ഒരുമിച്ചാ. പെട്ടെന്ന് ഇങ്ങനെ ഒരു പെണ്ണുകാണലും മറ്റും ഉണ്ടാവുന്ന് ഞാനും കരുതിയില്ല. വേണമെങ്കിൽ ഒരു പാര വെക്കാലേ സുഖവേട്ടാ. നമ്മുടെ കല്യാണം വിളിച്ചിട്ട് ആ പരിസരത്ത് പോലും വരാത്ത കക്ഷിയാ. ഏയ്, ഒരു കാര്യമില്ല, കെട്ടുന്നെങ്കിൽ ആശാന്റെ കുടുംബത്തിൽ നിന്ന് കെട്ടുമെന്നും ഇല്ലെങ്കിൽ ജന്മത്തൊരു കല്യാണം ഇല്ലെന്നും കട്ടായമേ പറഞ്ഞിരിക്കാ കക്ഷി. എന്താ ചേച്ചി? എത്രയും പെട്ടെന്ന് മൂപ്പരുടെ മുമ്പില് കഴുത്ത് നേടിക്കൊടുക്കാൻ തയ്യാറായി നിന്നു. വരട്ടെ. പാവം, ഇതെങ്കിലും നടന്നാ മതിയായിരുന്നു. എല്ലാം റെഡിയല്ലേ? ആ, പപ്പടം കാച്ചി കഴിഞ്ഞ ആ അടുപ്പത്തെ ചുക്കോളം വെച്ചോളൂ. ഹലോ, അത് അത് നിന്റെ തന്ത. അതേടാ, ഞാൻ പലർക്കും ആനയെ കൊടുക്കും, വാങ്ങും, വാങ്ങിട്ട് മറിച്ചു കൊടുക്കും. അതിന് നിനക്കെന്താടാ? എടാ എടാ, നിനക്കാണത്തമുണ്ടെങ്കിൽ നീ നേരിട്ട് വന്ന് ചോദിക്കടാ. കിടന്ന് ഉരുളാത കാര്യം എന്താന്ന് പറയടാ. മോനെ ഇരുന്നു, സോറി മോനെ. മീനൂട്ടിയെ പെണ്ണ് കാണാൻ വരുന്ന ചെക്കനാ. ഞാൻ ആളറിയാതെ എന്തൊക്കെയോ പറഞ്ഞു. ഇവൻ എന്റെ നമ്പർ എങ്ങനെ കിട്ടിയോ? ആവോ, സോറി മോനെ, ആളെ മനസ്സിലായില്ല. ഹലോ ഹലോ, കേൾക്കുന്നില്ല. ഔട്ട് ഓഫ് റേഞ്ച്. അവരിപ്പ ഇങ്ങ എത്തും. പെട്ടെന്ന് പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ നീക്കണം. ആ ഓമനെ കുട്ടനെ എവിടെയെങ്കിലും മാറ്റുന്ന കാര്യം ഞാൻ ഏറ്റു. പിന്നെ ആ തന്തയും പോളും, ആ കാര്യത്തിൽ ഞാൻ ഇടപെടില്ല. അത് കൈകാര്യം ചെയ്യുന്നത് ഓപ്പോളുടെ ബുദ്ധി. നീ നിന്നെ കൊണ്ടാവുന്ന ചെയ്, ബാക്കി കാര്യങ്ങൾ ഞാൻ നോക്കിയാ പോരാ. ഓക്കെ ആക്കിയിരിക്കണം. ഓക്കെ. പൗഡറിന്റെ ഒരു കുറവേ ഉണ്ടായിരുന്നു. കാട്ടുപന്നിക്ക് കുട്ടി കുട്ടാ. എന്റെ ദൈവമേ, മോനു മോനൂട്ടനങ്ങ് സുന്ദരനായിട്ടുണ്ടല്ലോ. എന്താ ഒരു കാമറ് ഋത്തിക് റോഷനെ പോലെ ഉണ്ട്. പിന്നെ മീനൂട്ടിയുടെ ചക്കൻ വരുമ്പോ ഇഷ്ടാവട്ടെ. അതിനെ ചക്കൻ കെട്ടാൻ പോണത് മോനൂട്ടനെ അല്ലല്ലോ, മീനൂട്ടിയെ അല്ലേ. മാമ, അടുത്തലേ കൂട്ടാൻ്റെ മീൻ വറുത്തതിന്റെ ഒക്കെ എന്തൊരു മണന്നാട്ട. മണം ഏതെങ്കിലും ഒന്ന് പറയടാ കുട്ട. മണം അല്ലെങ്കിൽ നാറ്റം. എന്നാ മീൻ വറുത്തതിന്റെ ഒക്കെ ഭയങ്കര മാറ്റം. നീയും നിന്റെ പെങ്ങളും ഒരു കാലത്തും. പിന്നെ ചെക്കൻ പെണ്ണു കാണാൻ വരുമ്പോഴേ മീനൂട്ടിക്ക് ഇട്ടു നിൽക്കാനുള്ള ചുവന്ന ബ്ലൗസ് ഇതുവരെ അടിച്ചു കിട്ടിയില്ലടാ. എങ്കിൽ ചെക്ക കാണാൻ വരുമ്പോ ബ്ലൗസ് ഒറ്റ അടി വെച്ചിരുന്ന ഞാൻ. അതല്ലടാ കുട്ടാ, ചെക്കൻ കാണാൻ വരുമ്പോഴേ
ചുവന്ന ബ്ലൗസ് ഇട്ട് നിക്കാവൂന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാ. ആണോ? ആണോ? ഇതൊക്കെ നേരത്തെ മേടിച്ചു വെക്കണ്ടേ? ഈ മാവിന്റെ ഒരു കാര്യം മറന്നുപോയടാ കുട്ട. മോനോട്ട് ഒരു ഉപകാരം ചെയ്യോ. മോനോട്ടൻ ആ തയ്യക്കടയിൽ ചെന്നിട്ട് ബ്ലൗസ് വാങ്ങിട്ട് അവിടെ അവിടെയൊക്കെ വായി നോക്കി നിന്നിട്ട് വൈകിട്ട് പതുക്കെ പതുക്കെ വന്നാ മതി കേട്ടാ. വേഗം പറഞ്ഞാട്ടോ, രണ്ടു ദിവസം കഴിഞ്ഞു വന്നാലും കുഴപ്പമില്ല. അളിയനത് എവിടെ പോയി കിടക്കായിരുന്നു? ചെക്കനും കൂട്ടരും ഇപ്പം എത്തും. കടയിലെ ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്താ ഇവിടുത്തെ കാര്യങ്ങൾ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയിട്ടുണ്ട്, പക്ഷെ ആശാന്റെയും മോളുടെയും കാര്യം മാത്രം ഇതുവരെ ഓക്കെ ആയിട്ടില്ല. അതിന് അളിയും കൂടി സഹായിക്കേണ്ടി വരും, ഇല്ലെങ്കിലേ ആകെ കുളമാവും. പറഞ്ഞേക്കാം. അത് വെറുതെ ആലോചിച്ച് സമയം കളയാനില്ല, എത്രയും പെട്ടെന്ന് കുളമായി. നീ എന്താ കടയിൽ നേരത്തെ പോകുന്നു? അത് പിന്നെ ഇവിടെ ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്, നമ്മുടെ മീനൂട്ടിയെ കാണാനൊരു. ഞാനേ മീനൂട്ടി കണ്ടിട്ടില്ല. ഉപനാവ നീ ഇവിടെ ഇരിക്ക. മീനൂട്ടി? എന്നാ മീനൂട്ടി എന്റെ കല്യാണം? എന്റെ മണിക്കുട്ടിയോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മോളെ കെട്ടൻ കുതിരപ്പുറത്ത് കയറി രാജകുമാരൻ വരുമെന്ന്? വേണ്ട, എന്റെ രാജകുരാമൻ ചേട്ടൻ കൂട്ടറിൽ വന്നാ മതി. അതെന്താ? എന്റെ ഉത്തമമാമൻ കൂട്ടറിലാ വന്നെ. എനിക്ക് ഉത്തമാമനെ കല്യാണം കഴിച്ചാ മതി. ഒരു വീക്ക് വെച്ചെന്നാലുണ്ടല്ലോ, അങ്ങനെയൊന്നും പറയരുത്. നോക്കേ, ഉത്തമാമൻ എന്റെ മാമനല്ലേ, അപ്പം മണിക്കുട്ടിയുടെ മാമനല്ലേ, മാമനെ കല്യാണം കഴിക്കാൻ പാടില്ല. അപ്പൊ എന്നോട് കല്യാണം കഴിക്കാന്ന് പറഞ്ഞതോ? അതെന്നെ മണിക്കുട്ടി കളിയാക്കാൻ പറഞ്ഞതാവും. ദേ ഇന്ന് എന്നെ കാണാൻ ചെറുക്കൻ വരുമ്പോ മോള് സുന്ദരി കുട്ടിയായിട്ട് നിക്കണം ട്ടോ. എന്താ എന്റെ മോള് വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? ഇല്ല വല്ലിച്ച, ഞങ്ങളിങ്ങനെ വെറുതെ ഒരു തമാശ. മോളെ മോൾക്ക് വല്യച്ചനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. സമ്മാനോ? എന്താ അത്? മോള് വല്യച്ചനെ കളിയാക്കരുത്. കളിയാക്കേ? വല്യച്ചൻ എന്തായി പറയുന്നേ? ദാ മോൾക്ക് വണ്ടി വാങ്ങിയതാ. എന്തിനാ വല്യച്ച ഇതൊക്കെ? ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ടാവില്ലേ? വേറെ ആർക്കു വേണ്ടിയും കടം വാങ്ങാനും കൊടുക്കാനും ഇല്ലല്ലോ എനിക്ക്. മോളെ പെണ്ണ് കാണാൻ വരുമ്പോ ഞാൻ തന്ന ഒരു തരി പൊന്നെങ്കിലും എന്റെ മോളുടെ ശരീരത്തിൽ വേണം ഒരാശ. അതിട്ടാ കാണാൻ വരുന്നവൻ ഇഷ്ടപ്പെടുമെന്നും കല്യാണം നടക്കുമെന്നൊക്കെ ഒരു തോന്നല്. മോളത് കഴുത്തിലിട്ടേ. അവൻ വന്ന് കണ്ടായി കല്യാണം നടക്കണം, ഇല്ലെങ്കിൽ വല്യച്ചൻ പ്രാർത്ഥിച്ചതൊക്കെ വെറുതെ ആയി പോവും. ആരും ഒന്നും പറയണ്ട, വീട്ടിൽ ഒരു നല്ല ചടങ്ങ് നടക്കുമ്പോ സർവ കപ്പലത്തി കച്ചവടക്കാരെയും ബലൂൺ കച്ചവടക്കാരെയും ഒക്കെ വിളിച്ചോണ്ട് വന്നോളൂ. പോകാൻ പറയുന്നുണ്ട് അയാളോട്. സത്യമായിട്ടും ഞാൻ അറിഞ്ഞില്ല, അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പേടിക്കണ്ട. ഞാൻ എന്താ അപ്പനാവ? നിങ്ങളുടെ വീട്ടിൽ കയറി ഒരു ചടങ്ങ് കൂടാനുള്ള യോഗ്യത ഒന്നും ഈ പപ്പനാവനില്ല ആശാനെ. അതുകൊണ്ട് ഞാൻ ബാലേഷ അവൻ പാവല്ലേ, ഈ ചടങ്ങിന്റെ ഒരുപിടി ചോറ് അവന്. സദ്യ ഉണ്ണാൻ ഇന്നിവിടെ ആരുടെയും കല്യാണമൊന്നും അല്ലല്ലോ ബാലേഷ. എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് ആരോടൊന്നും പറയാനുമില്ല. മനുഷ്യനായിട്ട് ഇങ്ങനെ നടക്കുന്നേ ഉള്ളൂ ഞാനും. ഓരോരുത്തരുടെ ആഗ്രഹം പോലെ നടക്കട്ടെ കാര്യങ്ങൾ, എനിക്ക് മറ്റൊന്നിനും വയ്യ. ഇന്നൊരു നല്ല ദിവസമായിട്ട് എന്താ ഇതൊക്കെ? ഒരു കാര്യം പറയാലോ, കുറച്ച് കഴിയുമ്പോ ചെറുക്കന് കൂട്ടർ ഇവിടെ എത്തും. അവരുടെ അടുത്ത് ഇങ്ങനെ ഒരു അച്ഛനും മക്കളുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. അമ്മേ ഈ കല്യാണമെങ്കിലും നടത്താൻ എല്ലാവരും ഒന്ന് സഹകരിക്കണം. ഇല്ല, അങ്ങനെ ഒരു ചടങ്ങും കല്യാണം ഇവിടെ നടക്കില്ല. വേണ്ട, നീ ഇങ്ങനെ മുരടിച്ച് വീട്ടിൽ ഇരിക്കുന്നതാണ് നിന്റെയും വല്യച്ഛന്റെ ആഗ്രഹമെങ്കിൽ ആയിക്കോ. ഞങ്ങൾക്കെന്താ? അതെ ഉത്തമം, ഇക്കാര്യത്തിൽ ഒന്നും പറയണ്ട.
വല്യച്ഛനെ മക്കളെയും കുറിച്ച് അറിഞ്ഞിട്ട് അത് അംഗീകരിക്കാൻ മനസ്സുള്ളൊരു മതി എന്നെ കല്യാണം കഴിക്കുന്നത്. എങ്കിലേ നിന്റെ കല്യാണത്തിന് അടുത്ത ജന്മം വരെ കാത്തിരിക്കേണ്ടി വരും. അതുവരെ ഞങ്ങൾ കാത്തിരിക്കണോ? പറയടി അമ്മ. എന്താ ഇത്? വേണ്ട മോളെ, അമ്മ പറഞ്ഞതാ ശരി, ഞങ്ങള് മാറിത്തന്നേക്കാം. ഇല്ലെങ്കിൽ മോളുടെ ഈ ആലോചന നടക്കില്ല. ആ ശാപം കൊടുത്തറിയിലേറ്റ വല്യച്ഛനും അയ്യ. ഇല്ല വല്യച്ഛ, ഞാൻ സമ്മതിക്കില്ല. വിട് മോളെ. നിനക്ക് എന്തിന്റെ കുഴപ്പമാണ്? നമുക്ക് നമ്മുടെ മുറി പോരും തിന്നാം, ഇല്ലെങ്കിൽ ഓമന കൂട്ടം വന്നാ അവനും കൊടുക്കേണ്ടി വരും. ശരിയാ, നമുക്ക് നമ്മുടെ മുറി പോവാ. ഇല്ലെങ്കിൽ വേണ്ട അച്ഛാ, ഓമന കൂട്ടം വന്നോട്ടെ, ശരി അവനും കൊടുക്കാം. ഓമന കൂട്ടം പാവല്ലോ അച്ഛാ. എന്റെ മോൾ അച്ഛൻ പറയുന്ന കേക്ക്, വാ അച്ഛന്റെ കൂടെ വാ. ആ എന്തെങ്കിലും ഒരു സഹായം ഇതേ വല്യച്ഛന് ചെയ്യാൻ പറ്റും. ദൈവത്തെ ഓർത്ത് മോളി വാതില് തുറക്കരുത്. ചെറുക്കനെയും ടീമിനെയും കാണുന്നുമില്ലല്ലോ. ചെറുക്കന്റെ കയ്യിലാണെങ്കിൽ മൊബൈലും ഇല്ല. ഇന്ന് ഈ വീട്ടിൽ ഒരു പെണ്ണുകടൽ ചടങ്ങി നടക്കുന്നുള്ളൂ. ഭാഗ്യമുണ്ടെങ്കിൽ നാളെ ചിലപ്പോ ഈ വീട്ടിൽ ഒരു കല്യാണം നടന്നെന്ന് വരും. അന്ന് നിങ്ങൾ എന്താ ചെയ്യാൻ പോന്നേ? കൊല്ലോ അവര്. ഇവക്ക് എന്തിന്റെ കുഴപ്പം? എടാ ഉത്തമ, അവള് വല്ല കുഴപ്പമുണ്ടാക്കൂ? എവിടെ, പെണ്ണല്ലേ വർഗം. കൊള്ളാവുന്ന ഒരു ചെറുക്കനെ കിട്ടിക്കഴിഞ്ഞാ സ്വന്തം അച്ഛനും അമ്മയും വരെ മറക്കും. പിന്നെയാണ് ഇനിയിപ്പോ വല്യച്ഛനും മക്കളും. ഓപ്പോൾ വെറുതെ ടെൻഷൻ അടിക്കണ്ട. എന്തായാലും ചെറുക്കൻ വന്ന് പെണ്ണിനൊന്ന് കാണട്ടെ. എന്തേ
ഓട്ടോറിക്ഷയിലാണ് വന്നത്. അറ്റ്ലീസ്റ്റ് ഒരു മാരുതി സെന്നില്ലെങ്കിലും വരാൻ വരുന്നില്ലേ? അല്ലേ അല്ലേ, എത്ര രൂപയായി? 22 രൂപ. മനസ്സിലായില്ല, ടൗണിൽ നിന്ന് ഇവിടം വരെ വരുന്നതിന് അത്രയും കാശ് വേണം സാറേ. മീറ്റർ എവിടെ? മീറ്റർ ഒന്നുമില്ല സാറേ. പൈസ പ്രശ്നമില്ല, 2 കിലോമീറ്ററോടെ 22 രൂപയാ. ഇത് എവിടെ തന്നെയായ? അതെ, ഞാൻ കൊടുത്തോളാം, പ്രശ്നം ഉണ്ടാക്കാം. എന്നാലും ഒരു മര്യാദ വേണ്ടേ? 20 രൂപ. ഫോർ ദ പീപ്പിൾ, ഫോർ ദ ബ്ലേഡ് എന്ന് എഴുതേണ്ടത്. ഇക്കാലത്ത് ആരെങ്കിലും ബസ്സിൽ യാത്ര ചെയ്യുമോ? ഒരു ഓപ്പൽ ആസ്ട്രയോ, ടാറ്റ ഇൻഡിക്കയോ, സാൻട്രോ ഹുണ്ടായിയോ, ഹോണ്ട സിറ്റിയോ, ഏതെങ്കിലും ഒന്ന് എടുക്കാമായിരുന്നില്ലേ? ഹുണ്ടായി ഒന്നും എനിക്കില്ല, ഒരു മാരുതി ഉണ്ട്, ഗ്യാസാ. പക്ഷെ പറഞ്ഞിട്ട് എന്താ, ഗ്യാസിനൊക്കെ ഇപ്പൊ എന്താ വില? ഇക്കണക്കിന് ആനയാ ലാഭം യാത്രയും ചെയ്യാം. ഇത് മീനുട്ടിയുടെ അച്ഛൻ, ഇത് എന്റെ ഓപ്പോൾ, അതായത് മീനുട്ടിയുടെ അമ്മ. ഈ വീട്ടിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. പെണ്ണ് തമാശ അല്ല, മോൻ ഒറ്റയ്ക്ക് വന്നുള്ളൂ. പെണ്ണിനെ കണ്ട് കല്യാണം കഴിക്കണ്ട ഞാനല്ലേ, അപ്പൊ പിന്നെ ഞാൻ മാത്രം പോരെ? അത് മോൻ പറഞ്ഞത് ശരിയാ. മോനോ, അത്രക്കങ്ങ് വേണോ? എന്നെ പേര് വിളിച്ചാ മതി, അതിനുള്ള പ്രായമല്ലേ ഇയാൾക്കുള്ളൂ? പ്രായമല്ല പ്രശ്നം, സ്ഥാനമാണ് പ്രശ്നം. അല്ല, ഇങ്ങനെ നിന്നാ മതിയോ? പെണ്ണുങ്ങളുടെ ചടങ്ങുകൾ ഏർപ്പാടൊക്കെ ചെയ്യോ പോളെ. അല്ലേ, ചെല്ല് ചെല്ല് ചെല്ല്. അളിയ അളിയനും ചെല്ല്, ചെന്ന് സഹായിച്ചു കൊടുക്ക്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം. ടെൻഷൻ അടിക്കണ്ടേ, ഭയങ്കര സോഷ്യലാ അളിയൻ. വാ അകത്തോട്ടിരിക്കാം. ഇവിടെ ഇരിക്കും, നല്ല കുഷനിട്ട സോഫയാ. അല്ല, ഇനി എപ്പോഴാ തിരിച്ച് ബസ്? തിരിച്ചും ബസ്സില്ല, 1 മണിക്ക് ടൗണിലേക്ക് ആനയുടെ എംബ്ലം വെച്ചൊരു ബസ് ഉണ്ട്, ഫാസ്റ്റാ. എന്നാ പിന്നെ കാര്യങ്ങൾ ഇത്തിരി വേഗത്തിലാക്കാനില്ല. പക്ഷെ ഞങ്ങൾക്ക് ഈ ബസ് മിസ്സാക്കണ്ട എന്ന് പറയായിരുന്നു. അതെ അതെ, ഓപ്പോളെ എല്ലാം ഒന്ന് ഇത്തിരി വേഗത്തിലാകട്ടെ, ഇപ്പൊ വരും. മോളെ, അപ്പുറത്ത് വന്നിരിക്കുന്നവരെ അപമാനിച്ച് വിടാതിരിക്കാനെങ്കിലും മോളൊന്ന് എഴുന്നേറ്റ് അവിടം വരെ വാ. എന്താ പറഞ്ഞു വിടട്ടെ ഞാൻ അവരെ? അച്ഛൻ പറ, സ്വന്തം രക്തത്തിൽ പറഞ്ഞ വല്യച്ഛനെ വല്യച്ഛൻ. ഒന്നും പറയണ്ട, എനിക്കൊരു കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ. അപ്പുറത്തിരിക്കുന്നവരെ പറഞ്ഞു വിടണോ വേണ്ടായോ, നീ തന്നെ തീരുമാനിക്ക്. അല്ല, ഇവിടെ എവിടെയോ ഒരു കഥകളി ആശാനം ഉണ്ടായിരുന്നല്ലോ. കഥകളി ആശാനോ? ഏയ്, ഈ ഒരു 10 കിലോമീറ്റർ ചുറ്റളവിൽ കഥകളി ആശാനെന്നല്ല ഒരു ആശാനും ഇല്ല. പിന്നെ എനിക്കാണെങ്കിൽ ഈ കഥകളി എന്ന് പറയുന്നത് കണ്ണിന് പിടിക്കാൻ പാടില്ലാത്തൊരു കളിയാ. എനിക്ക് ഭയങ്കര ഇഷ്ടം. വെറുപ്പാണെങ്കിലും എനിക്കും ഭയങ്കര ഇഷ്ടമാ കഥകളി. ഒരു കാലത്ത് ഞങ്ങളുടെ ഈ തറവാട്ടിൽ കൂത്തമ്പലം വരെ ഉണ്ടായിരുന്നു. ഞാൻ അമ്മയുടെ ഗർഭത്തിൽ കിടക്കുമ്പോഴേ ഇത് കേട്ടല്ലേ വളർന്നത്. അങ്ങ് അറ്റത്ത് വിത്തോട്ട് കൊടുക്ക്. ഇഷ്ടമായെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞാ കൊള്ളായിരുന്നു. ഇന്ന് തന്നെ നല്ലൊരു മുഹൂർത്തം നോക്കാലോ എന്ന് കരുതിയാ. അതിനെന്താ, ഞാൻ ഓക്കേ. ഇനി ഇവിടെ കൂടി ഇഷ്ടമായ നമുക്ക് മുഹൂർത്തം കുറിക്കാം. അതെ അതെ, പെട്ടെന്ന് ഇറങ്ങുകയും ചെയ്യാം. അച്ഛനാ പറയുന്നത്, അച്ഛനാ പറയുന്നത്. ഹായ് മിനുട്ടിയുടെ ചെക്കൻ, എനിക്ക് ഇഷ്ടായിട്ടാ. എന്താ പേര്? രാജേന്ദ്രൻ. അടുത്ത വീട്ടിലെയാ?
മണികുട്ടി പോകാൻ ഈ ശാപം കിട്ടിയ ജന്മങ്ങൾ മൂലം നടക്കാതെ വരരുത്. ഈ കല്യാണമെങ്കിലും നടക്കണം. അവര് തൽക്കാലം ഒന്നും മനസ്സിലാക്കണ്ട, ഞാൻ പറഞ്ഞോളാം അവരോട്. അടുത്ത വീട്ടിൽ രണ്ട് പാവങ്ങളാണെന്നും ക്ഷണിച്ചപ്പോ ഊണ് കഴിക്കാൻ വന്നാണ്. എന്റെ മോളെ കണ്ണിയെ മുഖം തുടക്കി വാ മോളെ, എന്റെ കൂടെ വരാൻ. രാജേന്ദ്ര നിന്നേ, ഇദ്ദേഹേ ഈ വീട്ടിലേ അല്ല, ദേ ആ കാണുന്ന വീട്ടിലേ. അടുത്ത വീട്ടിലേ എന്തെങ്കിലും ആഹാരം കിട്ടുമെന്ന് വെച്ച് വരട്ടെ. ഏതായാലും വന്നില്ലേ, ഒന്ന് പരിചയപ്പെട്ടിട്ട് പോകാം. തോന്നക്കല്ല അച്യുതനാശാൻ, മഹാനായ കഥകളി നടൻ. ആ മുഖം ശരിക്കുന്നു കണ്ടോട്ടെ ആശാനെ. ചെറുപ്പത്തിൽ അരങ്ങിൽ ഒരുപാട് കണ്ടിട്ടുണ്ട് ആശാന്റെ ചുട്ടികുത്തിയ മുഖം. അന്നീ മുഖം ശരിക്കുന്നു കാണാൻ ഒത്തിരി മോഹിച്ചിട്ടുണ്ട്. ആശാനെ പോലൊരു കഥകളി നടനാവണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അഞ്ച് പെങ്ങന്മാരെ നിന്ന് അച്ഛൻ പോയപ്പോ താനേ നുള്ളേണ്ടി വന്നു ആ ആഗ്രഹങ്ങളൊക്കെ. ആശാൻ എന്റെ മുന്നിലിട്ട് ആ പാവം കുട്ടി തല്ലുന്ന കണ്ടപ്പോ തടയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ചെയ്യാതിരുന്നത് ഇവിടെ നിൽക്കുന്ന രക്തബന്ധങ്ങളിൽ ആരുടെയെങ്കിലും മനസ്സ് അവസാന നിമിഷങ്ങൾ അലിയോന്നറിയാനാ. എനിക്കെല്ലാം മനസ്സിലായി ആശാനെ. വിധി അനുവദിച്ച ആശാന്റെ മീനാക്ഷിയുടെ കഴുത്തിൽ താലിയിട്ടുള്ള ഭാഗ്യം എനിക്ക് തന്ന അന്ന് ആശാൻ ഇവിടെ ഉണ്ടാവണം. ആശാന്റെ കാല് തൊട്ട് വന്നിച്ചു വേണം എനിക്ക് മീനാക്ഷിയുടെ കൈപിടിച്ച് ഈ പടിയിറങ്ങാൻ. വരട്ടെ. തൃപ്തിയായല്ലോ രണ്ടാൾക്കും, തൃപ്തിയായല്ലോ. മോളെ, മോളെ, ആരെങ്കിലും ഓടി മായേ, എന്റെ മോൾ പല ഒന്ന് ഓടി വേണ. ചെക്കൻ വരുമ്പോ ഞാൻ മണിക്കുട്ടിക്ക് ഇട്ട് നിൽക്കാനാ. വേണ്ട, ചെക്കപ്പ് വരും.
ഇപ്പൊ തരാന്നേ. ചമയുണ്ടായോ? എടാ നന്ദ, നീ ഇവിടെ ഇരിക്കാ, നിക്ക. നിന്റെ പെങ്ങൾക്ക് എന്തോ പറ്റിയിട്ട് ആശുപത്രി കൊണ്ടുവരിക. കാറ്റ് പോയെന്നാ മരണ കേട്ട. ഹലോ ഹലോ, ആനകൾക്കൊക്കെ രണ്ടു ദിവസത്തേക്ക് അവധിയാ. താ ഉത്സവം മാറ്റി വെക്കണോ? ചരമക്കാര്യത്തിനിടയ്ക്ക ഉത്സവ കമ്മിറ്റിക്കാരുടെ ആനക്കാര്യം. എവിടുന്ന ഈ പുക? ഓ, സ്മോക്ക് എഞ്ചിൻ ഇവിടെ ഇറക്കിയായിരുന്ന. ഇതെന്താ ആംബുലൻസ് വരാത്തേ? നമുക്കൊന്ന് ആസ്പത്രി വരെ പോയാലോ? എന്തിന്? ഡെഡ് ബോഡി ഘോഷയാത്രയായിട്ട് എഴുന്നള്ളിച്ച് കൊണ്ടുവരാനോ? അല്ല, പിന്നെ ആ പെണ്ണിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോന്ന് നമുക്ക് അവിടെ ചെന്നാലും ഉറപ്പിക്കാൻ പറ്റൂ. അതിലിനി പ്രത്യേകിച്ച് ഉറപ്പിക്കാനൊന്നും ഇല്ല, അത് ഉറപ്പാ. ഉത്തമ, നീ ആ മൊബൈലിൽ നിന്ന് ആശുപത്രിയിലേക്ക് വിളിച്ച് രണ്ടിലൊന്ന് അറിയാൻ നോക്കണം. രണ്ടിലൊന്നല്ല, ഇനിയിപ്പൊ നാലിലൊന്ന് അറിയാനാണെങ്കിലും ഈ മൊബൈലിൽ നിന്ന് ഞാൻ വിളിക്കത്തില്ല. അതെന്താ? ഇതേ പ്രീപെയ്ഡാ, പ്രീപെയ്ഡ്, പ്രീപെയ്ഡ് അല്ല. ഷോ, എന്റെ ദൈവമേ, എനിക്ക് ശവം കണ്ട തലകറക്കം വരുമല്ലോ. ഷോ, തലകറക്കോ? അത് സാരമില്ല, ആനയ്ക്ക് തലകറക്കം വരുമ്പോ കൊടുക്കുന്ന ഒരു ഗുളി എന്റെ കയ്യിലുണ്ട്, അത് ഞാൻ ഓപ്പോൾ കയറാം. ഏ വേണ്ടേ? അല്ല ഓപ്പോൾ ഇങ്ങനെ നിന്നാ മതിയോ? ശവം കൊണ്ടുവരുന്നതിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിന്റെ ചത്തോന്ന് അറിയാതെ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കോ ഓപ്പോളെ. ഓപ്പോൾ ഇങ്ങോട്ട് വന്നേ, നൂറ് കൂട്ടം കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട്. ആരും പൊക്കലല്ല, ആംബുലൻസ് ഇപ്പൊ വരാനല്ലേ പറഞ്ഞു. കാര്യം പറഞ്ഞാലേ അറിയൂ. ഡെഡ് ബോഡി ഇപ്പൊ ഇങ്ങനെ എത്തും, അറിയിക്കാനുള്ളവരുടെ ലിസ്റ്റ് തയ്യാറാക്കണ്ടേ? ഇല്ലെങ്കിൽ ഒരു ദിവസം അതിന് പോകില്ലേ? ലിസ്റ്റ് തയ്യാറാക്കാൻ വരട്ടെ, അതിനു മുമ്പ് നീ പോലീസ് സ്റ്റേഷൻ വരെ പോണം. പോലീസ് സ്റ്റേഷനില്ല, എന്തിന്? അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. ശ്വാസം മുട്ടിച്ച് കൊന്നതേ സ്വന്തം തന്തയാണെന്ന് എല്ലാരും അറിയണ്ടേ? എന്റെ ഓപ്പോളുടെ ഒരു ബുദ്ധിയെ, ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്തയും മക്കളും ഇവിടുന്ന് ക്ലിയർ ഔട്ട് ആയി കിട്ടും. എവിടെ ഇരിക്കുകയായിരുന്നു ഈ ബുദ്ധി? മരിച്ചുപോയ നമ്മുടെ അമ്മൂമ്മയുടെ അതേ ബുദ്ധി. ഇതിന്റെ പേരിൽ ആശാനകത്ത്. പിന്നെ ആ ചെക്കൻ, അത് വല്ല ചന്തയിലോ കടത്തിണ്ടെങ്കിലോ കാലം കഴിച്ചോളും. ഓപ്പോളെ, ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങുക, ബാക്കി കാര്യങ്ങൾ സ്റ്റേഷനിൽ പോയി വന്നിട്ട്. പോലീസിന് കുറച്ച് കാശ് കൊടുത്തിട്ടായാലും ശരി, പോസ്റ്റ് മാർട്ടം നടത്തിയിരിക്കണം. പോസ്റ്റ് മാർട്ടം? അയ്യോ, പോസ്റ്റ് മാർട്ടം ചെയ്ത പ്രശ്നമേ ഇല്ല. പോസ്റ്റ് മാർട്ടം ചെയ്താൽ വേണ്ടതും വേണ്ടാത്തതും ഒക്കെ കണ്ടുപിടിച്ച് കുളമാക്കും, അതുകൊണ്ട് വേണ്ട. പോസ്റ്റ് മാർട്ടം ചെയ്ത പ്രശ്നമേ ഇല്ല. എടാ, എന്നാലല്ലേ സ്വന്തം തന്ത തന്നെയാണ് ശ്വാസം മുട്ടിച്ച് കൊന്നെന്ന് തെളിയുള്ളൂ. ഓപ്പോൾ എന്താ ഈ പറയുന്നത്? പോസ്റ്റ് മാർട്ടം റിപ്പോർട്ടിൽ ശ്വാസം മുട്ടി മരിച്ചതാണെന്ന് മാത്രമേ കാണൂ, ആരാണ് കൊന്നെന്നുണ്ടാവില്ല. എന്ന് വെച്ചാ വാദി പ്രതിയാകും. അറിയാലോ ഓപ്പോളെ കുറിച്ച് നാട്ടുകാർക്കൊക്കെ നല്ല മതിപ്പാ. ഇനിയിപ്പൊ ഈ കേസും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയ കൊലക്കുറ്റം ചിലപ്പോ ഓപ്പോളുടെ തലയിലാവും. എന്ന് പറഞ്ഞാ എങ്ങനെയാ? അതിനൊക്കെ തെളിവ് കൊടുത്താ പോലെ. തെളിവ്? തെളിവ് ആർക്ക് വേണം? ഈ തെളിവ് ഓപ്പോൾ ആദ്യം ചരമ അറിയിച്ച് പോകാനുള്ളവരുടെ ലിസ്റ്റ് പറ. ഓപ്പോളെ തുടങ്ങിക്കോ, കരച്ചില് തുടങ്ങിക്കോ, ഡെഡ് ബോഡി എത്തി.
കാറിലാണ് കൊണ്ടുവരുന്നത്, ആംബുലൻസ് ഇല്ലേ? വാഹനം ഏതായാലും എന്താ, ഓടിയെത്തിയ പോലെ. എന്താ എന്താ പറ്റിയത്? എന്ത് പറ്റാന്? ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഞങ്ങള് വരണ വയ്ക്കേ, ഒരു ആനേനെ കണ്ടല്ലോ, അത് മുത്തുമാമൻ തന്നെയാ. ഇനി എല്ലാ മാസവും ഡോക്ടറെ കാണാൻ ചെല്ലോന്നാ ഡോക്ടർ പറഞ്ഞെ. അപ്പൊ എല്ലാ മാസവും കാറി കേറാലോ. കൊണ്ടുപോ, കൊണ്ടുപോല. ഞാൻ എന്റെ വാവച്ചിങ്ങനെ പോവും. എന്റെ വയറ്റിലേ വാവച്ചിണ്ടല്ലോ. ോ കിളിക്കറ്റു കുഞ്ഞുടിപ്പൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, ഇന്ത്യയിൽ കാശില്ല കേട്ടോ. എന്റെ മോൻ ഈശ്വരൻ ഒരുപാട് ആരോഗ്യം തന്നിട്ടുണ്ടല്ലോ, നിന്റെ പെങ്ങളെ ഒന്ന് കൊന്നു തരാമോ? അവളെ വേണ്ട, ദൈവത്തിന് പോലും വേണ്ടാത്ത എന്റെ മോളെ നമുക്കിനി വേണ്ട. കൊന്നുകളഞ്ഞ എനിക്കവളെ കാണണ്ട. കാണണ്ട. പറഞ്ഞതൊക്കെ സത്യമാണോ? സത്യം. എന്താ പറഞ്ഞേ? നീ എന്താ പറഞ്ഞെന്ന്? ഞാനിത് ഇപ്പൊ പറഞ്ഞതല്ല, ബുദ്ധിയില്ലാത്ത പിള്ളേരാണ്, സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന് ഞാൻ മുമ്പേ ഓപ്പോളോട് പറഞ്ഞിട്ടുള്ളതാ. ഇവനോട് ചൂടാവണ്ട, ബുദ്ധിയില്ലെന്ന് പറഞ്ഞ് ഒരു മുറി കിടന്നുറങ്ങാനും കെട്ടിമറിയാനും മക്കളെ അനുവദിക്കരുതായിരുന്നു. മതിയായല്ലേ ഇപ്പൊ, ഒരുത്തം വന്ന് പെണ്ണ് കണ്ടിട്ട് പോയിട്ടേ ഉള്ളൂ. അവര് നിറഞ്ഞാൽ എത്ര മഹാനായാലും അവരീ വീട്ടിൽ നിന്ന് പെണ്ണു തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? കുടുംബത്തിന് മാനക്കേടുണ്ടാക്കിയവർക്ക് വെച്ചു വിളമ്പാൻ ഇനി എന്നെ കിട്ടില്ല. എനിക്ക് എന്റെ മോടെ ഭാവിയാ വലുത്. ദൈവത്തെ ഓർത്ത് എന്റെ മക്കളെ കുറിച്ച് ഇങ്ങനൊന്നും പറയരുത്. ഒരു മക്കള് പല, നീ ഇത് വിശ്വസിക്കുന്നുണ്ടോ? എനിക്കൊന്നും അറിയില്ല. ഇനി നാട്ടുകാരോട് അറിഞ്ഞ അതിലും ഭേദം വല്ല വിഷവും വാങ്ങി കഴിച്ച് എല്ലാരും കൂടെ തീരുന്നതാ. അത്രയ്ക്ക് ഗതികേടൊന്നും എന്റെ ഒപ്പൾക്ക് വന്നിട്ടില്ല. അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ആസ്തിയൊക്കെ ഞങ്ങളുടെ തലവാട്ടിലുണ്ട്. ഈ മാനക്കേട് സഹിച്ച് ഈ വീട്ടിൽ ജീവിക്കുന്നത് എന്റെ ഒപ്പോളൊക്കെ തീരുമാനിക്കും. മന്ദബുദ്ധിയാണെങ്കിലും ചില കാര്യങ്ങളിലൊക്കെ നല്ല ബുദ്ധിയാവന്. ഉത്തമ, ഇല്ലെങ്കിൽ പറ, സ്വന്തം പെങ്ങളെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരുത്തിലുള്ള ഈ വീട്ടിൽ എന്റെ ഓപ്പോളും മോളും എങ്ങനെ ഇവിടെ?
പേര് കേട്ട കഥകളി നടനല്ലേ, അഭിനയം മറന്നു പോയിട്ടില്ലെന്ന് എല്ലാരും കാണിക്കുക. എന്താ മാനെ രക്ഷിക്കാനാണ് ഈ അഭിനയെങ്കിലേ, മോന്റെ കഴുത്തെ പിടിക്കല്ലേ വേണ്ടത്. ഏതെങ്കിലും ഡോക്ടറെ കണ്ട് അതങ്ങ് നശിപ്പിക്കാൻ പറ. എന്റെ മോള് പ്രസവിക്കും, ആ കുഞ്ഞിനെ എനിക്ക് കാണണം. അതിന് എന്റെ മോന്റെ മുഖച്ഛായ ഉണ്ടോന്ന് എനിക്ക് അറിയണം. വല്ലിച്ച മണിക്കുട്ടി, വല്ലിച്ച, വല്ലിച്ച, വല്ലിച്ച മണിക്കുട്ടി. എന്താ എന്താ മോളെ? വല്ലിച്ചിനെ മക്കളെ കാണുന്നില്ല, എല്ലായിടത്തും ഞാൻ നോക്കി, അവര് കാണുന്നില്ല. അവരോട് പോന, അവരെവിടെങ്കിലും കാണും. ഇല്ല, അവര് പോയി തന്നെ. അച്ഛൻ ചെല്ലെ, ഏതെങ്കിലും കട വരാന്തയിൽ ഉണ്ടാവും, അവര് പോയി വിളിച്ചോണ്ടു അവരെ. ചെല്ലച്ച, ഇല്ലെങ്കിൽ ഞാൻ. നിറമിഴിയോടെ യാത്രയാവുകയാ തീരാതേങ്ങലിനും ഓർമ്മകളെല്ലാം ചിതയായിരിയുകയാ നിറമായ തീരങ്ങൾ മറുമായ ഹൃദയങ്ങൾ മിഴിച്ചിന്നു മീരാ താരകങ്ങൾ ഭൂതസാക്ഷികളാണ് സൂര്യവസന്തം നിറമിഴിയോടെ യാത്രയാവുകയാ തീരാതേങ്ങലിനും ഓർമ്മകളെല്ലാം ചിതയായിരിയുകയാ ശോകവും ഇരിവീ നീട്ടുകയാ വാടി വീഴും പാഴ്ക്കിനാവിൻ മാലകൾ കോർക്കുകയാ മഴയുടെ മൗനവും മനസ്സിൻ്റെ ശോകവും ഇരിവീ നീട്ടുകയാ വാടി വീഴും പാഴ്ക്കിനാവിൻ മാലകൾ കോർക്കുകയാ ളം കണ്ടിൽ നിന്നും താനേ ഒഴുകും സ്വരമേഴും കഥനം ചൊരിയും കണ്ണീർ ചിന്ത ഒരു കുമ്പിൽ കരിവിണ്ണലയും തെന്നൽ പോലെ ദൂരേ സൂര്യവസന്തം നിറമിഴിയോടെ യാത്രയാവുകയാ തീരാതേങ്ങലിനും ഓർമ്മകളെല്ലാം ചിതയായിരിയുകയാ
പാടും താതന്റെ വാത്സല്യം ഉണ്ണിക്കിനാവുകളോടിക്കളിച്ചോരും മറക്കോലായി ശ്രുതിയറിയാതെ ഒന്നു പാടും താതന്റെ വാത്സല്യം കാണാക്കര തേടിമായും കോമൽ കിളിയേ വിട ചൊല്ലി പിരിയാൻ കാലം കൈവന്നില്ലേ വിരഹത്തിൻ നെടുവീർപ്പെല്ലാം അറിയുന്നില്ലേ ദൂരേ സൂര്യവസന്തം നിറമിടിയോടെ യാത്രയാവുകയാ തീരാത്തേങ്ങലി മുന്നും ഓർമ്മകളെല്ലാം ചിതയായിരിയുകയാ തീരമായ തീരങ്ങൾ മരുവായ ഹൃദയങ്ങൾ മിഴിച്ചിന്നുമീരാ താരകങ്ങൾ ഭൂത സാക്ഷികളായി ദൂരേ സൂര്യവസന്തം നിറമിടിയോടെ യാത്രയാവുകയാ തീരാത്തേങ്ങലിനും ഓർമ്മകളെല്ലാം ചിതയായിരിയുകയാ ഹലോ ഇറാഖിലെ എണ്ണയുടെ പേര് സദ്ദാം ഹുസൈന്റെ കയ്യിൽ നിന്ന് വരെ കോടികൾ കൈക്കൂലി വാങ്ങിയ നട്ടലുള്ള സിംഗ്മാർ ഇന്ത്യയിലുണ്ട് ഞാൻ ആനയ്ക്ക് പട്ടവെട്ടാൻ 50 രൂപ കൂടുതൽ വെച്ചത് കൈക്കൂലി ആയില്ലേ ഫോൺ വെക്കണം ആനകളെ ഇനി ഉത്സവത്തിന് കൊടുക്കുന്നില്ല കൂപ്പിലും അളിയിൽ നിന്ന് അങ്ങോട്ട് പോകുന്നു കട തുറക്കണം എന്തിന് അപ്പൊ കുറച്ചു ദിവസം ആ കട ഒന്ന് അടച്ചിടലിയാ ഇത് കണ്ട കണ്ട 1000 കത്ത് അച്ചടിച്ചിരിക്കുന്നത് ഇതിനിപ്പൊ ആർക്കൊക്കെ കൊടുക്കണം എപ്പോഴൊക്കെ കൊടുക്കണം എങ്ങനെയൊക്കെ കൊടുക്കണം എന്തിനാ ഇത്ര അധികം അടിച്ചത് അതുകൊള്ളാം ശരിക്കു പറഞ്ഞ ഇതെന്റെ ആനപ്പാപ്പാന്മാർക്കും അമ്പല കമ്മിറ്റിക്കാർക്കും കൊടുക്കാൻ തന്നെ തകയില്ല ഞാൻ അളിയനും കാണുമല്ലോ 4-5 പേരെങ്കിലും ക്ഷണിക്കാം നിങ്ങൾക്ക് ക്ഷണിക്കാനുള്ളവരൊക്കെ ക്ഷണിക്ക മനുഷ്യനെ പേടിപ്പിച്ചോ ഇതൊക്കെ എന്തിനാ എന്റെ ഓപ്പോൾ ചെയ്യുന്നത് വല്ല കൂലിക്ക് ആളെയും വെച്ച് ജയിപ്പിച്ച പോലെ അയ്യോ നിന്നെ കൊണ്ട് ചെയ്യിക്കായിരുന്നതാ പക്ഷെ നിന്നെ കാണാതായപ്പോ ഞാൻ തന്നെ അങ്ങ് ചെയ്തു പിന്നെ ചെയ്യാം 1000 കത്ത അച്ചടിച്ചോണ്ട് വന്നിരിക്കുന്നത് എന്റെ ദൈവമേ 1000 കത്തോ കുറഞ്ഞു പോയോ ഇതിപ്പോ എനിക്ക് ക്ഷണിക്കാനുള്ളവർക്ക് കൊടുക്കാൻ പോലും തികയില്ലല്ലോടാ ഓ അങ്ങനെ അതെ അത്രക്ക് വലിയ ആഡംബരം ഒന്നും കാണിക്കണ്ട കാശ് പോകുന്നതെ നമ്മുടെ കുടുംബത്തിൽ എന്തായാലും അഴിക്ക് കാണട്ടെ കുഞ്ഞാലിയുടെ മരക്കമ്പനിയില് ജോലിക്ക് പോയതാ എന്റെ പൊന്നുമോൻ എന്തിനാ അറിയാത്ത പണിക്ക് പോയത് പറയും കാശിട്ടില്ലേ നമുക്ക് എന്തേലും വാങ്ങണ്ടേ റേഷനിട്ട് വാങ്ങി വെച്ചോ മോൻ ഇഷ്ടമുള്ളത് വാങ്ങിച്ചു ശരി അതെ മേലൊന്ന് കഴിയിട്ടു ഏയ് നേരമില്ല മണിക്കുട്ടിക്ക് ഇഷ്ടണ്ടാവും എന്താ മോളെ വാ അച്ഛാ നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം എന്റെ വീട്ടിൽ പോണം ആ പോവാം പോവാം എന്റെ ഇപ്പൊ പോണ അച്ഛാ പോവാന്ന് പറഞ്ഞില്ലേ ഇപ്പൊ ഇന്നലെ രാത്രി കിടന്നപ്പോ എന്താ പറഞ്ഞേ നേരം ഒഴുക്കുമ്പോ വീട്ടിൽ പോവാന്നല്ലേ പറഞ്ഞെ എന്നിട്ട് എന്താ പോവാഞ്ഞേ എനിക്കെന്റെ മിനുട്ടിനെ അളമേനെ അളേച്ചിനെ ഒക്കെ കാണാൻ കോത്തിയാവുക വാ അച്ഛാ വീട്ടിൽ പോവാ മോളെ നമുക്ക് വേറെ വീടില്ല അല്ല നമ്മുടെ വീട് അല്ല അതെ ഇനി മുതൽ നമ്മുടെ വീട് ഇതാ എന്റെ വീട്ടിൽ പോണം എന്റെ വീട്ടിൽ പോണം വാ നമുക്ക് വീട്ടിൽ പോകും വാ ഏത് വീട് ആരുടെ വീട് നമുക്ക് വീടില്ല മോളെ നീ അകത്ത് പോ ഇല്ല നമുക്ക് വീടുണ്ട് പോവാച്ച
എന്റെ മോളെ ആശുപത്രി കൊണ്ടുപോകും. ആരത്? കഴിഞ്ഞ പൂരത്തിന് കണ്ടതാണല്ലേ? അതെ, കഴിഞ്ഞ പൂരത്തിന് കണ്ടു, ഈ പൂരത്തിന് കാണും, അടുത്ത പൂരത്തിന് കാണണം. ഇത് പിടിച്ചേ, ഇതെന്റെ ഓപ്പോളുടെ മകളുടെ വിവാഹ ക്ഷണക്കത്ത. ആ പിന്നെ ഇത് വാങ്ങി മരുന്ന് പൊതിഞ്ഞു കൊടുത്തു കളയരുത്. ആ കുടുംബത്തെയും കുട്ടി തലേന്ന് തന്നെ അങ്ങ് എത്തണം. ഈ സമയത്ത് ഇങ്ങനെ വാശി പിടിച്ച ആകെ പ്രശ്നമാകും. മുഹൂർത്തത്തിന് മുമ്പ് വല്യച്ഛന്റെ മക്കൾ എത്തുന്നല്ലേ ചേച്ചിയുടെ അച്ഛൻ പറഞ്ഞത്? അച്ഛൻ നുണ പറഞ്ഞത്, അച്ഛൻ അവരെ ക്ഷണിച്ചിട്ടില്ലെന്ന് ഉറപ്പാ. ചെക്കനും കൂട്ടരും എപ്പോഴും എത്തും. ഈ സമയത്ത് പുടവ പോലും മാറാതെ ഇല്ല. വല്യച്ഛന്റെ മക്കളുമില്ലാതെ ഞാൻ പുടവ മാറുന്ന പ്രശ്നമില്ല. അതിന്റെ വാശിയ നീ അങ്ങോട്ട് പോ, ഞാൻ വരാം. ഞാൻ കുറെ പറഞ്ഞു അമ്മേ, സമ്മതിക്കണില്ല. ആശാന മക്കളും ഇല്ലാതെ അവരെ ഞാൻ കല്യാണത്തിന് ക്ഷണിച്ചിട്ടില്ല. ഇവളെന്താ പന്തലിലേക്ക് ഇറങ്ങില്ല? ആ മനുഷ്യന്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങാതെ ഞാൻ പറഞ്ഞതിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. കല്യാണ പെണ്ണ് ഇതുവരെ ഒരുങ്ങിയില്ലേ? ഇപ്പൊ മോളി ചെല്ല്, എഴുന്നേക്ക്. ഞാനെ പറഞ്ഞ എഴുന്നേക്കാന്നേ പറയട്ടെ. ഇനി പറയരുത്, എന്നെ നിന്റെ അച്ഛനെ ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളുടെ മുന്നിൽ വെച്ച് നാണം കെടുത്താനാണോ നിന്റെ ഭാവം? എടി പറയാ. നിറവയറുമായിട്ട് നിൽക്കുന്ന ഒരുത്തിയ നാട്ടുകാരുടെ മുന്നിൽ പ്രദർശിപ്പിച്ച് പരിഹാസം കേൾക്കണമെന്നാണോ നീ പറയുന്നത്? അതേ നോക്കി, ആ നശിച്ച തന്തയ്ക്കും മക്കൾക്കും വേണ്ടി ഈ കല്യാണം മുടക്കാനാണ് നിന്റെ ഭാവം. ഇപ്പൊ ഞാൻ എന്റെ ദേഹത്തെ മണ്ണിനെ വെച്ച് തീ കൊളുത്തും. ഇത് നമ്മുടെ വീടല്ലേ?
കല്യാണ വണ്ടി വരഞ്ഞ കഴിഞ്ഞപ്പോ ചോറിന് ഓടിയതാ, ഇവിടെ വന്നപ്പോ തമ്മിലെ വീടാ. അലിയാ ചെന്നച്ചാ അലിന് കുട്ടിയോടെ കൊടുത്തോ. ആ എവിടെ എല്ലാരും എല്ലാടത്ത് ഓമലെ കുത്തം വേണം, എല്ലാം അടിപൊളി ആക്കണം. ആശ വന്നില്ല അല്ലേ? ഞാനല്ലേ തരുന്നത്. അയ്യോ അത് നിങ്ങൾക്കുള്ളതാ. എന്താ ഓമന കുട്ട, ഞാൻ തന്ന കഴിക്കില്ലേ? ഇല്ലെങ്കിൽ ഞാനിപ്പോ പിണങ്ങും. അയ്യോ പിണങ്ങണ്ട, ഞാൻ കഴിക്കാം. അതിനു മുമ്പ് ഒരു ചെറിയ കാര്യമുണ്ട്. ഒരു കാര്യം പറഞ്ഞാൽ അത് പാലിക്കണം നിർബന്ധമുള്ള ആളാ ഞാൻ. ഞാൻ ഒരാൾക്ക് വാക്കുകൊടുത്തു പോയി, അതെനിക്ക് പാലിക്കണം. ഊണൊക്കെ പിന്നെ ആവാം. വാ മീനാക്ഷി. സ്നേഹമില്ലാത്തവരെ തന്റെ പരിചാരെ നന്ദില്ലാത്തവരാ എല്ലാത്തിനും കൊല്ലു. ഞാൻ എനിക്ക് വേണ്ട. അത് ശരിയാവില്ല. എനിക്ക് ഇനി ഒരു സന്തോഷ വാർത്തയും കേൾക്കാനില്ല. അടിക്കട്ടെ, എന്നാലേ അത് പറയാനുള്ള ചങ്കുറപ്പ് എനിക്ക് കിട്ടുള്ളൂ. മീനൂട്ടി, ആശാന്റെ എവിടെ കിടന്നാ വളർന്നത്? ഈ നഞ്ഞത്തല്ലേ? എന്നാലേ മീനൂട്ടിയുടെ കല്യാണം കഴിഞ്ഞു. ആ മീനൂട്ടിക്ക് പോലും ആശാനോടൊന്നും പറയാൻ തോന്നില്ലല്ലോ. ശരിയാവൂല, ശരിയാവൂല. ആശാൻ അവിടെ ചെന്നിട്ട് അലമ്പുണ്ടാക്കാനല്ലേ? ശരിയാവൂല. അല്ല മറങ്ങാൻ, എല്ലാം മറക്കാൻ. എന്റെ മീനൂട്ടിയുടെ കല്യാണത്തിന്റെ ഒരുപിടി ചോറുണ്ണാൻ എനിക്ക് വിധിയുണ്ടായില്ല. എന്താ ആശാനെ അവരിങ്ങനെ? മരിക്കാൻ കുറച്ച് വിഷം മതി എനിക്കും എന്റെ മക്കൾക്കും. പക്ഷെ എനിക്ക് ജീവിക്കണം. ഈ ഭൂമിയിൽ ഒരാൾക്ക് എത്രയും സഹിക്കാൻ കഴിയുമെന്ന് കാണിച്ചു കൊടുക്കണം എന്നെ എന്റെ മക്കളെ സൃഷ്ടിച്ച ദൈവത്തിന്. ഇതൊക്കെ എന്തിനാ എന്നോട് പറയണേ? കപ്പല
എന്റെ കല്യാണിക്കൊരു മോൻ ജനിച്ചപ്പോ ഇത് ആരുടെ മോനാണ് എന്ന് ചോദിക്കാൻ ഇവിടെ ആരും ഉണ്ടായില്ല. ഞാൻ വളർന്നപ്പോ എന്റെ തന്ത ആരാന്ന് ചോദിക്കാൻ എനിക്ക് ധൈര്യം ഉണ്ടായില്ല. കപ്പലണ്ടി കല്യാണി മരിക്കുമ്പോ എനിക്ക് കിട്ടിയത് കപ്പലണ്ടി വറക്കണ ഒരു വറകലോ ഈ വീടും അമ്മ പറഞ്ഞു തന്ന കുറെ നാടൻ പാട്ടുകളുമാണ്. പിന്നെ ഈ ഗുരുമുഖത്ത് നിന്ന് കിട്ടിയ ചില കഥകളി ശീലുകളും. എന്തോരു തീക്കനൽ എന്നിൽ ചൊരിയുന്നു, എന്തോരു പാപം ഞാൻ ചെയ്തിടുന്നു, എന്തോരു തീ. മനസ്സുകൊണ്ടെങ്കിലും മറന്നു നിന്ന് നിങ്ങളെ അനുഗ്രഹിക്കാൻ. എവിടെ എന്റെ മണിക്കുട്ടി? അകത്തുണ്ട്. അച്ഛൻ പറഞ്ഞ് മീനോട്ടിയുടെ കല്യാണത്തിന് എന്നെയും കൊണ്ടുപോ. ഒരു നിമിഷം എനിക്ക് ഇവിടെ നിൽക്കാൻ വയ്യ. നിങ്ങളെങ്കിലും എന്നെ മറക്കാതിരുന്നതിൽ സന്തോഷമുണ്ട്. പോയിക്കൊള്ളു. പോകുക. പക്ഷെ ഞാൻ വീണ്ടും വരും. സംഭവിച്ചെല്ലാം അറിയാൻ വൈകിപ്പോയതിന്റെ വേദന ഒരുപാടുണ്ട് മനസ്സിൽ. ഇപ്പോഴെല്ലാം മനസ്സിലായത് എല്ലാം. ആശാൻ ഇങ്ങനെ ഒരു അവസ്ഥ വരുത്തിയതിന്റെ കാരണക്കാരൻ എനിക്കറിയണം. ഞാൻ അറിയും. വരട്ടെ ആശാനെ. നീ ഇവിടെ പെട്ടവരാണ്? അപ്പൊ വിളിക്കാത്ത സദ്യക്ക് പോയിട്ട് കേമമായിട്ട് ഉണ്ടല്ലേ. കല്യാണ വീട്ടിൽ നിന്ന് ചോറും കൊണ്ട് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പോലെ എന്നോട് ആരാ കല്യാണത്തിനോ പറഞ്ഞത്? ക്ഷണിച്ചോ. കല്യാണ വണ്ടി കണ്ടപ്പം പോയതാ. അവിടെ ചെന്നപ്പോ അത് നമ്മുടെ വീടാ. അപ്പൊ നമുക്ക് പോയിക്കൂടെ? കൂട്ട് കളയാത്. എന്താ ഇത്? ഞാൻ പ്രാവശ്യം ചോറ് വാങ്ങി അമ്മനെ കൊണ്ട് നിന്നില്ല. എനിച്ചറിയാം പച്ചലും മണിക്കുട്ടിയും വിശ്വസിക്കുകയാണ്. ആശാനെ, ആശാൻ നേരത്തെ പറഞ്ഞില്ലേ മീനുട്ടിയുടെ കല്യാണത്തിന് ഒരു പിടി ചോറുന്നാൻ ആശാൻ അവകാശം ഉണ്ടെന്ന്? അത് ദൈവം കൊണ്ട് തന്നാന്ന് കരുതിയാ മതി. ഇനി ഒരു പിടി ചോറെങ്കിലും കഴിക്കാം ആശാനെ. ഒരു പിടി ചോറെങ്കിലും. Mm-hmm.
ശ്രദ്ധിക്ക. എടാ പരമേശ്വരൻ, നമ്മൾ എത്ര കൊല്ലമാണ് ആനയെ കൊണ്ട് നടക്കാൻ തുടങ്ങിട്ട്, ഇമ്മാതിരി സാധനം നമ്മൾ തൊട്ടിട്ടുണ്ടോ? എടാ ഇതിന്റെ പേര് വായിക്കാൻ നിനക്ക് പറ്റുമോ? പറ്റത്തില്ല. എന്ന് മീനുട്ടിയുടെ കല്യാണം ഉണ്ടായിരുന്നെങ്കിൽ നമ്മള് ആനബാബന്മാർക്ക് അടിച്ചു പോയിക്കായിരുന്നു. ഭാഗ്യം ഉണ്ടെങ്കിൽ ഇനി ഉണ്ടാവും. ഇതാണ് സ്റ്റാൻഡേർഡ് ഇല്ലാത്തവര് സ്റ്റാൻഡേർഡ് മദ്യം കഴിച്ചാലുള്ള കുഴപ്പം. ഉള്ള സ്റ്റാൻഡേർഡ് കൂടി സ്റ്റാൻഡ് വിടും. അതെ, ഒരു കാര്യം പറയാൻ മറന്നു. ഞാൻ ആ മന്ദബുദ്ധി പെണ്ണിന് തന്തേനെ കണ്ടു. ആ പെണ്ണ് ഏതാണ്ട് പെറായിട്ടുണ്ട്. വെറുതെ ഇത്രയും കാര്യം. അവള് പെരട്ടെ, സ്നേഹത്തോട് വിളിച്ചു ചോദിച്ചാ കൊച്ചിന്റെ അച്ഛൻ ആരാണെന്ന് അപ്പൊ അവള് പറയും. എന്താ താൻ വരുന്നില്ലേ മോനെ? ഞങ്ങള് പറയുന്നൊന്ന് കേക്ക്. ഈ നാട്ടു നടപ്പനുസരിച്ച് കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസം പോലും നിൽക്കാതെ ചെറുക്കനും പെണ്ണും ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞ എനിക്ക് എന്റേതായ മനസാക്ഷിയുടെ അഭിമാനമുണ്ട്. അതല്ല എനിക്ക് നോക്കിയേ പറ്റൂ. ക്ഷമിക്കണം, ഇതൊരു പിണങ്ങിപ്പോകല്ല. ആശാനും മക്കൾക്ക് എന്ത് കുറവുണ്ടെങ്കിലും അവരില്ലാത്ത ഈ വീട്ടിൽ ഒരു നിമിഷം പോലും നിൽക്കാൻ എന്നെ കൊണ്ടാവില്ല. മീനാക്ഷി കാണാൻ തോന്നുമ്പോ നിങ്ങൾക്ക് എന്റെ വീട്ടിലേക്ക് വരാം. പക്ഷെ ഞാനോ മീനാക്ഷോ ഈ വീട്ടിൽ കാലൂത്തണെങ്കിൽ ഇവിടെ ആശാനും മക്കൾ ഉണ്ടായിരിക്കണം. അതെനിക്ക് നിർബന്ധ. പെട്ടെടുക്ക്. പാപ്പലങ്കോട് പങ്കജാക്ഷി, ഇത് കള്ളിക്കാട് കാർത്തികേയൻ, ഇത് കുറ്റിച്ചൽ കുട്ടിക്കൃഷ്ണൻ, ഇത് കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി, ഇത് പരുത്തിപ്പള്ളി പത്മനാഭൻ. ഹിമാചൽ പ്രദേശിൽ നിന്ന് വന്ന ആനയാ. ഇതിലേത് ആന വേണമെന്ന് അറിയിച്ചാ മതി, ആന സ്പോട്ടിലെത്തും. ദാ മൊബൈൽ നമ്പർ ബാക്കിലുണ്ട്. ആ പിന്നെ ഫോട്ടോ മിസ്സാക്കരുത്, കമ്മിറ്റിക്കാരെ കാണിച്ചു ഉടനെ എത്തിക്കണം. ഇതേ ശക്തികുളങ്ങര അമ്പല കമ്മിറ്റിക്കാർക്ക് കൊറിയർ അയച്ചു കൊടുക്കാനുള്ളതാ. ഓക്കെ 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 ഓക്കെ. മംഗല്യം കഴിക്കാതെ അന്നു നാം പിരിഞ്ഞില്ലേ, ആശകളാഗിരം നിനക്കന്ന്. എന്നും സ്റ്റാർട്ടിങ് ട്രബിൾ ആണല്ലോ. നല്ല അടിയേരി ഞാൻ. ആ വണ്ടിയാണെന്ന് വെച്ചാൽ മര്യാദയ്ക്ക് ഈ കയ്യിൽ കൊണ്ട കൊടുത്തിട്ട് ഒരു സാധനം ഉണ്ടായി തന്നെ എടുക്കാശാനന്ത. ഈ വഴിക്ക് ഞാൻ ആശാനത്തേക്ക് അങ്ങോട്ട് വരാനിരിക്കുന്നു. സത്യം പറയാലോ, ആശാനെ കല്യാണം വിളിച്ചിട്ടില്ല. കല്യാണത്തിന്റെ അന്ന് കാലത്താ ഞാൻ അറിയുന്നത്. പൊട്ടിപ്പോയി ആശാനെ, ചങ്ക് പൊട്ടിപ്പോയി. ഞാൻ അവരോട് പറഞ്ഞതാ ബാക്കി വന്ന ചോറും കറിയെങ്കിലും കൊണ്ടുവന്ന് ആശാനും മക്കൾക്ക് കൊടുക്കാൻ. ആര് കേൾക്കാൻ, അളിയനായിരുന്നു ഭയങ്കര വാശി. അത് പിന്നെ ആശാന്റെ അല്ലേ അനിയൻ. പക്ഷേ ദൈവം കണ്ണുള്ളവന്, ആദ്യത്തെ പന്തിയിൽ ആദ്യത്തെ ഇലത്തലയ്ക്കൽ തന്നെ ഓമനക്കുട്ടനെ കൊണ്ടുവന്ന് ഇരുത്തിയില്ലേ ദൈവം. അതാണ് ആശാനെ ചോര കണക്ഷൻ, ചോര കണക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ആശാനെ, മണിക്കുട്ടിക്ക് ഇപ്പോ ഏതാണ്ട് ഏതാണ്ടല്ല, എന്റെ മോള് പെറ്റു. അത് പിന്നെ ആരെങ്കിലും അറിഞ്ഞോ? ഇല്ല, അറിയിക്കണ്ട അറിയിക്കണ്ട, ആരും അറിയിക്കണ്ട. അച്ഛനെ, കുഞ്ഞിനെ നല്ല വിലക്ക് വിൽക്കാനുള്ള ഒരു ഏർപ്പാട് ഞാൻ ഉണ്ടാക്കി തരാം. ഓഹോ, പക്ഷേ കുട്ടിയെ വിറ്റ് കാശ് കിട്ടുമ്പോ 40% കമ്മീഷൻ ഈ ഉത്തമന് തരണം. അപ്പോ അത് ലാഭമുള്ള കച്ചവടല്ലേ ഉത്തമ? സംശയമുണ്ടോ? നല്ല ബിസിനസ് അല്ലേ ആശാൻ ഇതിപ്പോ? പിന്നെ എന്റെ മോക്ക് ഇനി അബദ്ധങ്ങൾ പറ്റിയാ നിന്നെ കമ്മീഷൻ കിട്ടും, എനിക്ക് ലക്ഷപ്രഭു ആവാ അല്ലടാ. ഇല്ലെങ്കിൽ വേണ്ട, എന്തോ ആങ്ങളുടെ കുഞ്ഞിനെയും കൊണ്ട് അവളെ പറയടാ. എന്ത് പാവമാണ് എന്നോട് ഞാൻ ചെയ്തേ? എന്റെ മോള് എന്നോട് എന്ത് പാവമാണ് ചെയ്തേ? ഇല്ല, കൊല്ലണം നീ എന്നെ ഇപ്പോ ഇവിടെ വെച്ച് കൊല്ലണം. ഇല്ലെങ്കിൽ കൊല്ലുന്നിനെ ഞാനിപ്പോ. നേരത്തെ നീ എന്താ പറഞ്ഞേ? ആ ചോര കുഞ്ഞിനെ വിൽക്കണമെന്നല്ലേ?
അതിനു മുമ്പ് അതിന്റെ തന്ത ആരെന്ന് അറിയണ്ടേ നിനക്ക്? എന്നെ അറിയണ്ട, എനിക്കൊന്നും അറിയണ്ടാണല്ലോ. ചിലപ്പോ അവളും എന്റെ പേര് എന്നെ വിളിച്ചു പറഞ്ഞെന്ന് വരും. അതെ പറഞ്ഞു, സ്നേഹത്തോടെ ചോദിച്ചപ്പോ എന്റെ മോള് പറഞ്ഞു. കള്ളം പറയാൻ അവൾക്ക് ബുദ്ധിയില്ലല്ലോ, അവള് സത്യം പറഞ്ഞു. പറയണോ ഞാൻ ആ പേര് പറയണോ? എന്നാ ദൈവത്തെ ഓർത്ത് എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു അബദ്ധം പറ്റിയതാ. മദ്യത്തിന്റെ ലഹരിയിൽ ബോധമില്ലാതിരുന്ന് എനിക്കൊരു അബദ്ധം പറ്റിയതാ. ആശാൻ എന്നോട് പുറക്കണം. അബദ്ധം പറ്റിയല്ലേ, ഞാനത് പുറക്കണം അല്ലേ? തന്തയില്ലാത്ത കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഈ തെരുവുമ്പോഴും നടക്കണം അല്ലേടാ? എല്ലാം നശിപ്പിച്ചില്ലേ നീ? എന്റെ ജീവിതം തകർത്തിട്ട് നിനക്ക് തലയുയർത്തി പിടിച്ച് നടക്കണം അല്ലേടാ? വേണ്ട, ഈ തലയുയർത്തി പിടിച്ച് നീ ഇനി നടക്കണ്ട. എല്ലാരും കൂടെ പൂരത്തിൽ പോയ വേഷം തട്ടുമ്പോയല്ലോ, ലേശം ബാലൻസ് ഉണ്ട്. എന്റെ ബാലൻസ് പോയെന്നേ ഉള്ളൂ. ഡ്രൈ ആയി പോയി, ആന പോലും ഫിറ്റായി പോവും. അടുക്കള ഭാഗത്ത് പോയി ഫുഡ് വല്ലതും ഉണ്ടോന്ന് നോക്കാം. അടുക്കള ഫ്രണ്ടില ബാക്കില കുറ്റി മാത്രമേ ഉള്ള പൂട്ടില്ലേ, താക്കോലിന് പകരം പൂട്ട് കൊണ്ടുപോയ നല്ല ഉത്തരവാദിത്വം. വീടും പൂട്ടാതെയാണ് എല്ലാവരും കൂടെ പൂരത്തിന് വിട്ടിരിക്കുന്നത്. കണ്ണിന്റെ കാഴ്ച പോയ സ്വിച്ച് വിടെ കാഴ്ച കിട്ടി. ഇവളെ പൂരത്തിന് കൊണ്ടുപോയില്ലേ? ആ കൊണ്ടുപോകാത്തത് നന്നായി. ആനയെ മയക്കോടി വെച്ചെങ്കിലും തിളയ്ക്കാം, ഇവളെ എങ്ങനെ തിളയ്ക്കും? ചപ്പാത്തി ഇല്ല, ദോശ, ചോറ് അതുമില്ലേ. ഈ അടുക്കളയിൽ നിന്ന് ഹർത്താലായിരുന്ന അതോ ഉണ്ടാക്കിയത് മുഴുവൻ ഇവള് തിന്ന് തീർത്ത. എന്റെ ബാലൻസ് പോയി, സ്ലിപ്പാവുന്ന പാത്രമേ അടി കിട്ടിപ്പോയി. ഇവള് കണ്ടോ ഇനി മിച്ചം? നിന്നെ കൊണ്ടുപോയാലേ പൂര അലങ്കോലാവും, അതുകൊണ്ടാ നിന്നെ കൊണ്ടുപോകുന്നത്. നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ല, ഉത്സവം പറമ്പിൽ ആന മലമുട്ടി നിൽക്കുക. എനിക്ക് സമയം കിട്ടാഞ്ഞിട്ടല്ലേ, എല്ലാരും പറയണം.
എന്റെ വയറ്റില് വാവച്ചിണ്ടെന്ന്. ആണോ തോമ? ആലിംഗാവ് പൂരത്തിന്റെ അന്നത്തെ കാര്യം നീ ആരോടെങ്കിലും പറഞ്ഞോ? അയ്യോ, ആരോടും പറഞ്ഞില്ല. ഇനി എല്ലാരോടും പറയാം. മോളുടെ എല്ലാ വേദനയും മാറാൻ ഞാനൊരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ട്. മോളത് ആർക്കും കൊടുക്കാതെ കഴിക്കണം കേട്ടോ. ഇല്ല, ആർക്കും കൊടുക്കൂല. ഞാൻ പറഞ്ഞിട്ടേ കണ്ണു തുറക്കാ വിട്ടോ. എന്നോട് പൊറുക്കണം. ഇതല്ലാതെ മറ്റൊരു മാർഗം എന്റെ മുന്നിലില്ല. ആര് ചോദിച്ചാലും കൊടുക്കരുത് കേട്ടോ. കൊടുക്കില്ല, ആർക്കും കൊടുക്കരുത്. കേട്ടോ. നിനക്ക് പാതി, എനിക്ക് പാതി, സമ്മതിച്ചോ?
ഇവിടെ ഇരിപ്പുണ്ട് രണ്ടുപേരും. മോള് പ്രസവിച്ചു, നാട്ടുകാരെടുത്ത് ആശുപത്രി കൊണ്ടുപോയി. ഇത് കഴിഞ്ഞ് ഒഴിവുണ്ടെങ്കിലേ ഒന്ന് ആശുപത്രി ചെല്ല്. ആശാന്റെ മോന് കരടിച്ചെന്ന് തോന്നാൻ നീ പോയാ ഫീസൊന്നും ഇരിക്കേ. ആ ചെല്ല്. Thank you.
എടുത്തോളൂ. ഉച്ചയിൽ വെച്ച കൈകൊണ്ട് തന്നെ ഉദരക്രിയ ചെയ്യേണ്ടി വന്നു. പൊറുക്കണം നീ എന്നോട്. അല്ല, നീ ഇത് എന്ത് ഭാവിച്ചാ? എല്ലാം കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും സ്വന്തം വീട്ടിലേക്ക് പോയിക്കൂടെ? എന്നെ വിളിക്കേണ്ട ആള് വന്ന് വിളിക്കുമ്പോ ഞാൻ പോയിക്കോളാം. എന്താ പോരെ? മോള് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? അവൾ എന്താ തെറ്റ് പറഞ്ഞേ? നിനക്ക് വേണേ പോയാ പോരെ, എന്തിനാ മറ്റുള്ളവരെ നിർബന്ധിക്കുന്നത്? അത് ശരി. അപ്പഴേ നമ്മുടെ പരിപാടി എന്താ? വീട്ടിലോട്ട് പോരാനുള്ള ഉദ്ദേശം ഒന്നും ഇല്ലേ? അതാ പറഞ്ഞത്, നീ പോയിക്കോളാൻ, ഞാൻ വന്നോളാം. എപ്പോ? ഞാൻ പോയിക്കോളാം, പക്ഷെ തോന്നുമ്പോ കേറി വന്നാ എനിക്ക് ഇഷ്ടമുണ്ടെങ്കിലേ വാതിൽ തുറക്കൂ, ഇല്ലെങ്കിൽ ഇനിയുള്ള കാര്യം ഏട്ടനെ നിങ്ങൾ എന്നെ അടിച്ചു. രക്തബന്ധത്തിന്റെ വില അറിയാൻ കഴിയാത്ത പാഞ്ഞ, നിന്റെ വാക്കിനും പ്രവൃത്തിക്കും മുന്നിൽ മൗനം പാലിച്ചതിന് പ്രായച്ചിത്തം ചെയ്യാൻ ശ്രമിക്കാൻ ഞാൻ. ഇനി എനിക്ക് എന്റെ ഏട്ടനും മക്കളും പിരിഞ്ഞിരിക്കാനാവില്ല. അത് ഇനി നിനക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ നമുക്ക് പിരിയാം. എന്താ നീ പറഞ്ഞേ? പിരിയാണ്? എനിക്കും എന്റെ മോക്കും വേണ്ടി ഒരു ബന്ധത്തിന്റെയും ചരട് മുറിഞ്ഞൂടാ. വയ്ക്കോ. നിന്നെ എനിക്കറിയാം, എത്രയായാലും നമ്മൾ ഒരേ രക്തമല്ലേ. വയ്ക്കോ അവളുടെ കൂടെ. എന്റെ ഇടവും വലവും കിടക്കാൻ രണ്ട് പൊന്നു മക്കളെ. ഇറങ്ങുത്തമ്മ. അല്ല, അത് പിന്നെ ഈ ഞാൻ എന്തിനാ രാജേന്ദ്ര? എനിക്കാണെങ്കിൽ നൂറുകൂട്ടം ജോലി കിടക്കുക. സാരമില്ലെന്നേ, ഇവിടെ ഒരാൾ മരിച്ചിട്ടൊന്ന് എത്തി നോക്കിയതുപോലില്ലല്ലോ. അവസാന ചടങ്ങ് ദിവസങ്ങളിലും ഒന്ന് വരാതിരിക്കുന്ന എങ്ങനെയാ? അത് ഞാൻ എന്തിനാ ഉമ്മ കൊടുക്കുന്നത്? എന്താ വെച്ചാ, എനിക്ക് ഉമ്മ ഒന്നുണ്ടല്ലോ. മീനോട്ടിയുടെ അച്ഛൻ മീനോട്ടിക്ക് ഉമ്മ എടുത്തുണ്ടല്ലോ. അപ്പൊ എന്റെ വാവച്ചിക്ക് ഉത്തമാവൻ ഉമ്മ എടുക്കണ്ടേ? മന്ദബുദ്ധികൾ പ്രസവിച്ച ഭ്രാന്താവോ? രാജേന്ദ്ര, ഞാൻ അപ്പോഴേ പറഞ്ഞത് ഇങ്ങോട്ട് വരണില്ലെന്ന്. ഞാൻ പോവുകച്ചി. എന്താണ് അവൾ പറഞ്ഞതിന്റെ അർത്ഥം പറയാൻ? എന്താണ് അവൾ പറഞ്ഞതിന്റെ അർത്ഥം പറയാൻ? ഓമനക്കുട്ടന്റെ മരണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ടും ഈ പരിസരത്തേക്ക് വരാതിരുന്നപ്പോഴേ എനിക്ക് മനസ്സിലായി കള്ളൻ കപ്പലിൽ തന്നെയാണെന്ന്. വല്ലതും പറയാണ്ട് ഇനി. ഞാൻ എന്തൊക്കെയാ കേക്കുന്നേ?
എന്റെ മോക്ക് പലഹാരപ്പൊതി ഉണ്ടെന്ന് നീ കൊടുക്കുമ്പോഴും അവള് മാമാന്ന് വിളിച്ച് നിന്റെ പുറകെ നടക്കുമ്പോഴും അത് കറയില്ലാത്ത സ്നേഹമാണെന്ന് ഞാൻ വിചാരിച്ചു. എന്നിട്ടിപ്പോ എന്നെ വേണമെങ്കിൽ കൊന്നോളൂ. ഭൂമിയിൽ ഒരാൾക്കും പറ്റാൻ പാടില്ലാത്ത തെറ്റുപറ്റിപ്പോയി. ആത്മഹത്യ ചെയ്യാനുള്ള കരുത്തില്ലാത്തത് കൊണ്ടാണ് ഞാനത് ചെയ്യാതിരുന്നത്. എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ഞാൻ ചെയ്യാം.